കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാനൊന്ന് ലൈവ് ഇട്ടോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം പ്രഭുജി. പ്രണാമം പ്രഭുജി. എല്ലാവർക്കും പ്രണാമം. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കിടക്കാം. നമുക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. കൽപതരൂപേക്ഷ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്യ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരിഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ. ഗുരുദേവിക്ക് ജയ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം പ്രഭുജി. മ്യൂട്ട് ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് പേരും കൂടെ നമ്മൾ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് ലെവൽ 3. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.
അപ്പോ നമ്മള് ഭക്തിരസാമൃത സിന്ധു ലെവൽ 3 ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതില് ലെവൽ 3 നമ്മള് 3 ബുക്ക് ഉണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ലെവൽ 3 എന്ന് പറയുമ്പോൾ 3 ബുക്ക് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞത് ഈശാവാസ്യോപനിഷത്ത്, ഉപദേശാമൃതം, ഭക്തിരസാമൃത സിന്ധു. എല്ലാവരും ലെവൽ 2 കഴിഞ്ഞവരായിരിക്കും. അപ്പൊ ലെവൽ 2 കഴിഞ്ഞിട്ട് നമ്മൾ ലെവൽ 3 വരുമ്പോൾ ഹരേഷ്ണ മാതാജി ഒന്ന് ഇടയ്ക്കിട്ട് മ്യൂട്ട് ചെയ്തോ ആരെങ്കിലും, ഗിരിജ മാതാജി. ഈ ബുക്ക് കിട്ടുന്നില്ല, എന്ത് ചെയ്യണം? ഈ ബുക്ക് കിട്ടുന്നില്ലേ ഹരേഷ്ണ? അപ്പൊ തൽക്കാലത്ത് കിട്ടണില്ല, നമ്മൾ സ്ലൈഡ് വെച്ചിട്ട് തന്നെ റെക്കോർഡിംഗ് ക്ലാസ്സസ് സ്റ്റോക്ക് ഇല്ലെന്ന് പറഞ്ഞില്ലേ? കാരണം ഇത് കുറവ് വരുന്നതാണ്, ഈ ബുക്ക് അധികം ഇതല്ല, അത് കാരണം കൊണ്ട് ഒത്തിരി ലിമിറ്റേഷൻസ് ആണ് ഇതിന്റെ. എന്നിരുന്നാലും സ്ലൈഡ് വെച്ചിട്ട് നോക്ക്, ഇടയ്ക്കിട്ടൊന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് അന്ന് വിളിച്ചു നോക്കാം അവരെ, അല്ലെങ്കിൽ വേറെ എവിടെ എന്തെങ്കിലും നോക്കാം നമുക്ക്, അല്ലെങ്കിൽ ഇസ്കോൺ സെന്റേഴ്സിൽ നിന്നും ചിലപ്പോൾ കിട്ടാം ഹരേഷ്ണ. ഒരു ഇസ്കോൺ സെന്റർ ഉണ്ട്, ഇസ്കോൺ സെന്റേഴ്സിൽ നിന്നും കിട്ടാം. ഓക്കെ കൃഷ്ണ ഭക്തിരസാമൃത എത്ര ചാപ്റ്ററാ? ചാപ്റ്റർ നമുക്ക് 19 ചാപ്റ്റർ പഠിക്കാനുള്ളൂ മാതാജി. ഫസ്റ്റ് ലെവൽ മാത്രം 19 ചാപ്റ്റർ ഉണ്ട്, 50 ചാപ്റ്ററോളം ഉണ്ട്. പക്ഷെ നമുക്ക് ഫസ്റ്റ് ലെവലിൽ വരുന്ന നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ 19 ചാപ്റ്റർ പഠിക്കാനുള്ളൂ. ഫസ്റ്റ് ലെവൽ മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ ഇതിലും നമുക്കറിയാം നമ്മൾ 3 ബുക്കുകൾ നമ്മൾ പഠിക്കുന്നത്. നമ്മളെ കുറച്ച് 3 ഗ്രൂപ്പ് ഇതിലുണ്ട്. ഗ്രൂപ്പ് നമ്മള് ചെയ്തപ്പോൾ നമ്മൾ ഉപദേശാമൃതം കഴിഞ്ഞു. 2 ഗ്രൂപ്പുകാർക്ക് ഈശാവാസ്യോപനിഷത്ത് എടുത്തത്, അത് 2 കൂട്ടിയിട്ടുള്ളത്. 3ാമത്തെ ഇപ്പൊ ഗ്രൂപ്പ് ജോയിൻ ആയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഭക്തിരസാമൃത സ്റ്റാർട്ട് ആണ്. അത് കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കി സബ്ജക്റ്റുകൾ കിട്ടും, 2 ബുക്കുകൾ അതും പഠിക്കാൻ പറ്റും. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്ലാൻ ചെയ്ത് പോണാണ്. അപ്പൊ അതിന് നിങ്ങൾ ചിന്തിക്കേണ്ടല്ലോ, ഈശാവാസ്യോപനിഷത്ത് എനിക്ക് കിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഉപദേശാമൃതം കിട്ടില്ലല്ലോ ഒന്നും ചിന്തിക്കേണ്ട. ക്ലാസ് കഴിയുമ്പോൾ ഓരോ ബാച്ചുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും, നമ്മൾ അറിയില്ല. ഓക്കെ. അപ്പൊ 3 ബുക്ക് കഴിഞ്ഞവർ 3 കഴിയും, 2 കഴിഞ്ഞവർക്ക് 2 ബുക്ക് കഴിഞ്ഞവർക്ക് അടുത്ത ലെവലിൽ അവർക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് അടുത്ത ക്ലാസ്സിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ 3rd ലെവലില് ഈ 3 ബുക്ക് നമുക്ക് പഠിക്കാനുണ്ട്. അതായത് ഒന്ന് ഈശാവാസ്യോപനിഷത്ത്, ഒന്ന് ഭക്തിരസാമൃത സിന്ധു, ഉപദേശാമൃതം. അപ്പൊ അതിൽ നമ്മൾ ഇപ്പൊ ഇന്ന് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഇന്നലെ ജസ്റ്റ് ഞാനൊരു ചെറിയ ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് തൊട്ടാണ് ശരിക്കും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഭക്തിരസാമൃത സിന്ധു എന്നുള്ള ബുക്കാണ്, അത് രൂപഗോസ്വാമി രചിച്ചിട്ടുള്ളത്. നമ്മുടെ 6 ഗോസ്വാമിമാരുണ്ട് മെയിനായിട്ട്. നമ്മൾ ചൈതന്യ നമ്മളെ പരമ്പരയിൽ വരുമ്പോ 6 ഗോസ്വാമികളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോസ്വാമിയാണ് രൂപഗോസ്വാമി എന്ന് പറഞ്ഞത്. അപ്പൊ രൂപഗോസ്വാമി രചിച്ച ഭക്തിരസാമൃത സിന്ധു, ഭക്തി രസം പ്ലസ് അമൃത് പ്ലസ് സിന്ധു, അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതായത് ഭക്തിയുടെ ഒരിക്കലും നശിക്കാത്ത രുചിയുടെ കടൽ, അതാണ് അതിന്റെ അർത്ഥം തന്നെ. അന്നേരം അതിന് നമ്മൾ പറയുന്നത് ഇതിലേക്ക് കടക്കുമ്പോൾ, നമ്മൾ 3rd ലെവലിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും അറ്റ്ലീസ്റ്റ് 4 മാലെങ്കിലും ജപിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതായത് 4 മാലെങ്കിലും നമ്മൾ ജപിക്കണം. എഴുതിയെടുക്കാൻ പറ്റുമോ? സ്ലൈഡ് ഇങ്ങനെ കാണിച്ചാൽ എഴുതിയെടുക്കാൻ പറ്റുമോ? മാതാജി റെക്കോർഡ് എടുക്കുന്നുണ്ടാവില്ല, റെക്കോർഡ് നോക്കിയിട്ട് പിന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോ റെക്കോർഡ് നോക്കിയിട്ട് അത് നോട്ട് ചെയ്തോളൂ. പിന്നെ ആ ബുദ്ധിമുട്ട് വരില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിരസാമൃത സിന്ധു. അപ്പൊ നമ്മള് ഇതില് വരുന്നത് ഭക്തിയുടെ, അതായത് നമ്മൾ പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്തിയാണ് ഇതിൽ. ബാക്കിയുള്ള നമ്മുടെ തത്വം ഞാനൊക്കെ നമുക്ക് കഴിഞ്ഞു ഡയറക്റ്റായിട്ട് പറഞ്ഞു അല്ലെ. ഇതിൽ നമ്മൾ ഭഗവത്ഗീതയിൽ നമുക്ക് അതിന്റെ തത്വങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. പല കാര്യം, ഭക്തിയോഗം ഉണ്ട്, അതിൽ ജ്ഞാനയോഗം ഉണ്ട്, അതുപോലെ തന്നെ കർമ്മയോഗം ഉണ്ട്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ എന്താണ്, നമ്മള് ഭക്തി മാത്രമാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഭക്തി എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ് നമ്മുടെ ലക്ഷ്യം, എല്ലാവരും ലക്ഷ്യം ഭക്തിയിലേക്കാണ് അല്ലെ. ബാക്കി എല്ലാത്തിനും കഴിഞ്ഞിട്ടാണ് ഭക്തി വരുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഭക്തിയാണെന്ന് അറിയാം. അപ്പൊ ഭക്തിയിലെത്തുമ്പോ അറ്റ്ലീസ്റ്റ് നമ്മൾ ചെന്നിട്ട് പറയുന്നത് എന്താണ്, ഹരേർനാമ കേവലം നാസ്തൈവ ഗതിരന്യത എന്ന് നമ്മൾ പറയുന്നുണ്ട് അല്ലെ. കാരണം ഭഗവാന്റെ നാമമാണ് നമ്മളെ അവസാനത്തിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലാ ഗ്രന്ഥങ്ങളും എവിടേക്ക് കൊണ്ടുപോകണം, നമ്മളെ ഭഗവാന്റെ നാമം ഉച്ചരിക്കുക എന്നുള്ള ലെവലിലേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പൊ നാമം ഉച്ചരിക്കുക എന്നതാണ് നമ്മളെ ഭക്തിയിലേക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതാണ് എല്ലാവരും 4 പ്രാവശ്യമെങ്കിലും നാമം ജപിച്ചിരിക്കണം എന്ന് പറയുന്നത്. ഈ പ്രത്യേകിച്ച് ഭക്തി രസ അമൃത് പ്ലസ് സിന്ധു, ഇതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും 4 നാമെങ്കിലും നമ്മൾ ജപിക്കും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനോട് ഒരു അറ്റാച്ച്മെന്റ് ഫീൽ ചെയ്യില്ല. നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ അറിയാത്ത ഒരു വ്യക്തിനെ നമ്മൾ കണ്ടു നീക്കുക, നമുക്ക് ആളോട് ഒരു പ്രത്യേകം ഒന്നും തോന്നില്ല അല്ലെ.
നമുക്ക് കുറച്ചും കൂടെ അറിയുമ്പോഴോ കുറച്ചും കൂടെ അയാളായിട്ട് കണക്ഷൻ വരും അല്ലെ. കുറച്ചും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കോണ്ടാക്ട്സ് വരും. പിന്നെ വളരെ അടുത്തറിയുമ്പോഴോ നമ്മൾ ഹൃദയം തന്നെ എടുത്തു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് നമുക്ക് മാറും. ഇത് തന്നെയാണ് ഭക്തിയുടെ അവസ്ഥ. ഭഗവാനെ വളരെ ദൂരത്ത് നിർത്തി കഴിഞ്ഞാൽ അത്തരം ദൂരം നമുക്ക് ഫീൽ ചെയ്യും. എത്ര നമ്മളേക്ക് അടുത്ത് കൊണ്ടുവരുന്നതോ അത്രയും നമ്മൾ ഭഗവാനായിട്ട് അറ്റാച്ച്മെന്റ് ആണ്. ഭക്തി എന്ന് പറഞ്ഞത് അതാണ്. അപ്പൊ അതിനെ പറ്റി പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമം അടക്കം നമുക്ക് വിളിക്കാൻ പറ്റാത്ത സമയത്ത് അങ്ങനെയാണെന്ന് അറിയാത്തൊരു വ്യക്തിനെ പോലെ നമ്മൾ പെരുമാറാ ചെയ്യാം. അതാണ് നമ്മൾ അറ്റ്ലീസ്റ്റ് ഭക്തി രസം. കാരണം ഇത്തരം വലിയ ആചാര്യന്മാര് നമുക്കിത് വളരെ സിംപ്ലിഫൈ ചെയ്തിട്ട് തന്നിട്ടുള്ളതാണ്. നമ്മളിത് പഠിക്കുമ്പോൾ അറിയാം എല്ലാ പുരാണങ്ങളും ഇതിൽ ടച്ച് ചെയ്ത് വരുന്നുണ്ട്. ഭവിഷ്യപുരാണായാലും അതേപോലെ തന്നെ ഭാഗവതായാലും അല്ലെങ്കിൽ സ്കന്ദപുരാണം, അങ്ങനെ എല്ലാ പുരാണങ്ങളും ടച്ച് ചെയ്ത് നമുക്ക് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് പോയിന്റ്സുകൾ മാത്രം ഓരോന്നായിട്ട് പറഞ്ഞു തരാണ്. ഈ ശ്ലോകത്തില് ഭാഗവതത്തിൽ ഈ ശ്ലോകത്തിലുണ്ട്, ഈ സ്കന്ദപുരാണത്തിൽ ഇതുണ്ട്, വരാഹ പുരാണത്തിൽ ഇങ്ങനെയുണ്ട്, ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് ഇന്ന പോയിന്റ് അത്ര ഇമ്പോർട്ടൻസ് ഒന്ന് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. അപ്പൊ രൂപഗോസ്വാമി നമ്മൾ വലിയ പരമ്പരയാണെങ്കിലും രൂപഗോസ്വാമിയെ തൊട്ടാണ് നമ്മൾ രൂപഗോസ്വാമി തൊട്ടാണ് ശരിക്കും അതിന്റെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട്, അതായത് ചൈതന്യപ്രഭുവിന്റെ ശിഷ്യനാണ് രൂപഗോസ്വാമി എന്ന് പറഞ്ഞത്. അപ്പൊ രൂപഗോസ്വാമി തൊട്ടാണ് കുറച്ചും കൂടെ അത് സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അത് കാരണമാണ് രൂപഗോസ്വാമിനെ അത്ര ഇമ്പോർട്ടൻസ് ആയിട്ട് പറഞ്ഞു. പല വലിയ ഗ്രന്ഥങ്ങളൊക്കെ രചിച്ചിട്ടുള്ള വ്യക്തിയാണ്. എവിടെ നിന്ന്? കാരണം എന്തുകൊണ്ട് ഗ്രന്ഥങ്ങൾ രചിക്കണമെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആചാര്യന്മാരെന്താണ് ഗ്രന്ഥം കൊണ്ട് രചിക്കുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക്, നമ്മളെപ്പോലുള്ള ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവേണ്ട രീതിയിലാണ്. കാരണം അവർക്ക് മുഴുവൻ പുരാണങ്ങളും കാര്യങ്ങളൊക്കെ അവർ പഠിക്കാനും അവർ ജീവിതം തന്നെ അതിന് ഒഴിഞ്ഞു വെച്ചിട്ടുള്ളതാണ് അല്ലെ. നമ്മളെപ്പോലുള്ള പ്രത്യേകിച്ച് ഗൃഹസ്ഥർക്കോ സാധാരണ ഇതിനുള്ള സമയവും ഇല്ല, കാരണം അതിനുള്ള ബുദ്ധിയും ഇല്ല, അതിനുള്ള അർപ്പണവും ഇല്ല നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അവർക്കറിയാം നമ്മുടെ അവസ്ഥ എന്താണെന്ന്. അത് കാരണം കൊണ്ടാണ് അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ചെറിയ ക്ലാസ്സിലല്ലേ പഠിക്കാത്ത കുട്ടികൾക്ക് നമ്മൾ എന്താ പറയുക ഇന്ന കാര്യങ്ങൾ മാത്രം അല്ലെ ടീച്ചേഴ്സ് അങ്ങനെ ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞ പോലെയാണ്. അതാണ് ഭക്തിരസാമൃത സിന്ധുവിന്റെ പ്രത്യേകത. അത്ര ഇമ്പോർട്ടന്റ്, ഭക്തിയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബുക്കാണ് ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്ന ഗ്രന്ഥമാണ് ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ ജനറൽ ആയിട്ടൊന്ന് പറഞ്ഞാണ്. അപ്പൊ നിങ്ങൾ അത് ക്ലാസ് ഇത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്ര ഇമ്പോർട്ടന്റ് ആണ്. മറ്റേ ഞാൻ പറഞ്ഞത് വേറെ ഇമ്പോർട്ടന്റ് ഇല്ല എന്നല്ല പറഞ്ഞത്. ഇതിന് ഭക്തിയിൽ നമുക്ക് മുന്നിലേക്ക് പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ നോളജ് അല്ല ഇതിൽ കിട്ടുന്നത്, ഇതിൽ ഭക്തി മാത്രമാണ് കിട്ടുന്നത്. അതിനെ പറ്റിയാണ് സംസാരിക്കുന്നത് മുഴുവനും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഈ ഫോട്ടോയെ തന്നെ ഫസ്റ്റ് കാണുന്നത് നമുക്കറിയാം പ്രഭുപാദ സ്വാമിനെ എല്ലാവർക്കും ഇപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് എല്ലാവർക്കും അറിയാം. നമ്മൾ സംസാരത്തിൽ അല്ലെ നമുക്കറിയാം ഇസ്കോൺ സ്ഥാപിച്ചതും പരമ്പര നമ്മൾ ഗുരു പരമ്പരയിൽ 32ാമത്തെ ശിഷ്യനാണെന്നും അതേപോലെ തന്നെ ശിഷ്യനല്ല ഗുരു ആണെന്നും അതേപോലെ തന്നെ നമ്മൾ ഭാഗവതായാലും ഭഗവത്ഗീത ആയാലും അതിന്റെ വ്യാഖ്യാനങ്ങൾ അവർ പലരും രചിച്ചത് ഒന്നും കൂടെ ക്രോഡീകരിച്ചിട്ട് പ്രഭുപാദസ്വാമി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. പ്രഭുപാദസ്വാമിയെ പറ്റി അറിയാൻ പറ്റും. അപ്പൊ പ്രഭുപാദസ്വാമി ശരിക്കും വൃന്ദാവനത്തിൽ വൃന്ദാവനത്തിൽ വെച്ചിട്ടാണ് ഭക്തിരസാമൃത സിന്ധു രചിച്ചത് ആരാണ്? രൂപഗോസ്വാമിയാണ്. പക്ഷെ അത് നമുക്ക് മനസ്സിലാവേണ്ട വീണ്ടും ഒന്നും കൂടെ സിംപ്ലിഫൈ ചെയ്തിട്ട് പ്രഭുപാദസ്വാമി നമുക്ക് തരാണ്. ആ ബുക്കാണ് നമ്മളിപ്പോ നമ്മ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ഗ്രന്ഥമാണ്. അപ്പൊ അതില് അവിടെ വെച്ചിട്ട് എവിടെ വെച്ച് എഴുതിയത്? വൃന്ദാവനത്തിൽ വെച്ചിട്ടാണ് അത് രചിച്ചിട്ടുള്ളത്. അതിപ്പോഴും നമുക്ക് പോയി വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഇരുന്നിട്ടുള്ള ഹരേഷ്ണ മാതാജി മ്യൂട്ട് ചെയ്യട്ടെ. ഹരേഷ്ണ അൺമ്യൂട്ട് ചെയ്യലേ, ഡിസ്റ്റർബ് ആവും. ഹരേഷ്ണ ഗിരിജ മാതാജി ആരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ. അറിയാം. ഹരേഷ്ണ. അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് സംശയങ്ങൾ ചോദിക്കാം, ക്ലിയർ ചെയ്യാം. അല്ലെങ്കിൽ ഇടയ്ക്കിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പലരും സംശയങ്ങൾ വരുമ്പോ പിന്നെ നമ്മൾ ക്ലാസ് ഡിസ്റ്റർബ് ആവും. അത് കാരണം കൊണ്ടാണ് കേട്ടോ. ഹരേഷ്ണ. അപ്പൊ ഭക്തിരസാമൃത സിന്ധു അപ്പൊ അവിടെ രചിച്ച, അതായത് പ്രഭാസ്വാമി അവിടെ ഇരുന്നിട്ട് ശരിക്കും പറഞ്ഞത് രൂപഗോസ്വാമിയുടെ സമാധി സ്ഥലം അവിടെ തന്നെയാണ്. അപ്പൊ അവിടെ പ്രഭുപാദസ്വാമി അവിടെ ഇരുന്നിട്ട് രൂപഗോസ്വാമിയുടെ സമാധി സ്ഥലത്ത് നോക്കിയിട്ടാണ് ഇത് രചിച്ചിട്ടുള്ളത്. അപ്പൊ ആ സമയത്ത് അതിന്റെ ഒരു ഫോട്ടോ ആണ് കാണിക്കുന്നത്. സ്വപ്നത്തിൽ വരികയും അത് രചിക്കാനുള്ള പ്രചോദനം കൊടുക്കുകയും ചെയ്യുന്നതാണ് ശരിക്കും ചെയ്യുന്നത്. അങ്ങനെ അവിടെ ഇരുന്നിട്ട് ഇപ്പോഴും നമുക്ക് അവിടെ പോയി വൃന്ദാവനത്തിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഇത് റൂമും പ്രഭുപാദസ്വാമി ഇരുന്ന റൂമും അതേപോലെ തന്നെ ആചാര്യനായ ഭക്തിരസാമൃതന്റെ രചിച്ച നമ്മൾ രൂപഗോസ്വാമിയുടെ ഇതൊക്കെ കാണാൻ പറ്റും. അതാണ് ഈ ഒരു ഫോട്ടോ ജസ്റ്റ് ഒന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞാണ്. പിന്നെ നമുക്കറിയാം 6 ഗോസ്വാമികളാണ്. നമുക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ
ആറ് ഗോസ്വാമികളെ പറ്റിയാണ് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഈ 6 ഗോസ്വാമികളാണ് വൃന്ദാവനം ബേസ് ചെയ്തിട്ട് ഈ ഭക്തി പ്രസ്ഥാനം സ്ഥാപിച്ചത്, അല്ലെങ്കിൽ ഭക്തി പ്രസ്ഥാനം പ്രചരിച്ചത്. ഭക്തി പ്രസ്ഥാനം സ്ഥാപിക്കുക എന്ന് പറയാൻ പറ്റില്ല, പ്രചാരണം. ഭഗവാൻ എപ്പോഴും സ്ഥാപിക്കല്ലോ, ഭഗവാനാണ് എല്ലാം സ്ഥാപിച്ചിട്ടുള്ളത്, നമുക്കറിയാവുന്നതാണ്. അപ്പൊ അത് പ്രചരിപ്പിച്ചത്, അതായത് ചൈതന്യ മഹാപ്രഭു ഗോസ്വാമിമാരെ പ്രത്യേകിച്ച് ആ സമയത്ത് ഇതേപോലെ തന്നെ എന്താണ് വൃന്ദാവനത്തില് ക്ഷേത്രങ്ങൾ കറക്റ്റ് ആയിട്ട് ഉണ്ടായിരുന്നില്ല, കുറെ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ എടുക്കായിരുന്നു. അപ്പൊ അത് കംപ്ലീറ്റ് രണ്ടാമത് നമ്മൾ പറയാം റിനോവേഷൻ ചെയ്യാന്ന് പറയില്ല, ഇൻഡയറക്റ്റ് ആയിട്ട്. ആ ഭക്തിനെ റിനോവേഷൻ ചെയ്യുക, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളെ റിനോവേഷൻ ചെയ്യുക, അല്ലെ, അത് തിരിച്ചെടുക്കാം ഒന്നും കൂടെ. എവിടെയാണ് അതുപോലെ തന്നെ രാധാകുണ്ട് എവിടെയാണ്, അതുപോലെ തന്നെ ശ്യാംകുണ്ട് എവിടെയാണ്, അങ്ങനത്തെ ഉള്ള ക്ഷേത്രങ്ങൾ എവിടെയായിരുന്നു, ഭഗവാൻ കളിച്ചത് എവിടെയായിരുന്നു എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും രൂപഗോസ്വാമിയും 6 ഗോസ്വാമികളും പ്രവർത്തനം. കൂടാതെ ഭക്തിപരമായിട്ട് ഉന്നമനത്തിന് മറ്റുള്ള ഗ്രന്ഥങ്ങൾ രചിക്കുക, മറ്റുള്ളവരെ അതിനെ പ്രാപ്തമാക്കുക, ഈ ലക്ഷ്യങ്ങളായിരുന്നു ഈ 6 ഗോസ്വാമിമാർക്ക് ഉണ്ടായിരുന്നത്. അവരിൽ തന്നെ പല പല ശിഷ്യന്മാരുണ്ട്. ഇതിൽ ഓരോരുത്തരും പല ശിഷ്യന്മാരുണ്ട്, ജനറൽ ആയിട്ടുള്ളത്. ബേസിക് ആയിട്ട് ശിഷ്യന്മാർ വേറെ, ജനറൽ ആയിട്ട്, പിന്നെ അവരെ ശാഖകൾ, അങ്ങനെയാണ് ലോകം മുഴുവനത് പടർന്ന് പന്തലിച്ചിട്ടുള്ളത്. അങ്ങനെ അതിന്റെ ജനറൽ ആയിട്ട് ഒരു കാര്യം പറയുന്നത്. അപ്പൊ നമുക്കറിയാം കാര്യം ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ അവതാരം എന്നറിയാം. അപ്പൊ നമ്മളെ ജനറൽ ആയിട്ട് വേറെ രീതിയിൽ പറയുമ്പോ ഗുരു പരമ്പരയിൽ വരുന്നതാണ് ചൈതന്യ മഹാപ്രഭു. ആദ്യം തന്നെ എവിടെന്നാ വരുന്നത്? ആദ്യം തന്നെ ഭഗവാനിൽ നിന്നാണ്, അല്ലെ. ഭഗവാനിൽ നിന്ന് പിന്നെ ആർക്ക് നിന്ന് ബ്രഹ്മദേവന് കൊടുത്ത്, ബ്രഹ്മദേവൻ പിന്നെ ആർക്ക് കൊടുത്തത്? നാരദ മഹർഷിക്ക് കൊടുത്തു. നാരദ മഹർഷി പിന്നെ നാരദ മഹർഷി പിന്നെ വ്യാസദേവൻ. ഹരേ കൃഷ്ണ, ഒന്ന് മ്യൂട്ട് ചെയ്യുക. ഹരേ കൃഷ്ണ. വ്യാസദേവന് കൊടുത്തു. വ്യാസദേവനിൽ നിന്ന് പിന്നെ മധ്വാചാര്യർക്ക് കൊടുത്തു, അല്ലെ. അങ്ങനെയാണ് ആ പരമ്പര വരുന്നത്. ഞാൻ അതിൻ്റെ ഒരു, നിങ്ങള് ഭഗവത്ഗീതയിൽ അതിൻ്റെ ഒരു ഇത് കണ്ടിട്ടുണ്ടാവും, ഞാൻ അത് നോക്കുന്നത്. ജസ്റ്റ് നോക്കിയിട്ട് ഞാൻ പറയാം. ആ പരമ്പരയുടെ ലിസ്റ്റ് നിങ്ങൾ ഭഗവത് വാങ്ങിച്ചവര് അത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ആരെങ്കിലും? അത് 44-ാമത്തെ പേജിൽ കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. കൃഷ്ണനിൽ നിന്ന് ലാസ്റ്റ് 32-ാമത്തെ ആചാര്യനാണ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. കൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ, മധ്വാചാര്യർ ഇങ്ങനെ തുടങ്ങി 22ാമത് ആചാര്യ പരമ്പരയിൽ വരുന്നതാണ് ചൈതന്യ മഹാപ്രഭു. അതാണ് ചൈതന്യ മഹാപ്രഭു ശരിക്കും ഭഗവാന്റെ തന്നെ അവതാരം. പിന്നെ വരുന്നതാണ് രൂപഗോസ്വാമി, അതേപോലെ പിന്നെ സനാതന ഗോസ്വാമി. രൂപഗോസ്വാമി സനാതന ഗോസ്വാമിയും ആരാണ്? ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായിരുന്നു. രണ്ടുപേരും സഹോദരന്മാരായിരുന്നു. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി സഹോദരന്മാരായിരുന്നു. ഇവർ രണ്ടുപേരും ശരിക്കും ആ സമയത്ത് നവാബ് ഷാ എന്ന് പറഞ്ഞിട്ട് ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു, മുസ്ലിം ആയിരുന്നു, മുസ്ലിം ഭരണാധികാരിയായിരുന്നു. നമുക്കറിയാം ബംഗാൾ ഏരിയയിലൊക്കെ ഒരു 500 വർഷം മുന്നൊക്കെ അവരാണ് ഭരണം ഉണ്ടായിരുന്നത്, അല്ലെ. അപ്പൊ ആ സമയത്ത് ഇവർ രണ്ടുപേരും ശരിക്കും സത്യത്തിൽ ഒരു ബ്രാഹ്മണർ തന്നെയായിരുന്നു. അപ്പൊ ബ്രാഹ്മണര് അവരെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും ഭഗവാന്റെ കാര്യങ്ങളും അതിനെ മുഴുകിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് നമുക്കറിയാം മുസ്ലിം ഭരണാധികാരി പ്രശ്നങ്ങൾ കാരണം കൊണ്ട് അവർക്ക് എന്താ സംഭവിച്ചെന്ന് അവരോട് പറയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്നില്ലെങ്കിൽ എന്റെ ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്യാം. കാരണം അത്രയും പവർഫുൾ, അത്രയും നോളജ് ഇവർക്കുണ്ടെന്ന് അറിയാം. ഭരണാധികാരി എന്താ വിചാരിച്ചെന്ന് വെച്ചാൽ അവരെ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ അവർക്ക് അതിന്റെ പൊസിഷൻസ് കൊടുത്ത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ കുലവും അതുപോലെ നിങ്ങളൊക്കെ നശിപ്പിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ അവര് ഒരു രക്ഷയില്ലാണ്ടായപ്പോൾ അവർ രണ്ടുപേരും അതിൽ ചെയ്യണം. അപ്പൊ ഒരാൾക്ക് ഇന്ന് പ്രധാനമന്ത്രി പദം, ഒരാൾക്ക് ഇത് ധനം ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ അവര് നിവൃത്തിയില്ലാണ്ട് അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നതും പിന്നെ അല്ലാതെ ഉപേക്ഷിക്കുന്നതും. അതിന്റെ പല പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടായി. എന്നിരുന്നാലും ലാസ്റ്റ് അങ്ങനെ വീണ്ടും ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് അതിന്റെ ഒരു ജനറൽ ആയിട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെ 6 ഗോസ്വാമിമാരുണ്ടായിരുന്നു. ഈ 6 ഗോസ്വാമിമാരാണ് ശരിക്കും വൃന്ദാവനത്തെ പുനരുജ്ജീവിക്കുക എന്ന് പറയില്ല, ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. അല്ലെങ്കിൽ എന്താണ് പല ക്ഷേത്രങ്ങളും അങ്ങനെയൊക്കെ പണിയുന്നതും വൃന്ദാവനം പോലെ ആക്കിയെടുത്തത് ഈ 6 ഗോസ്വാമിമാരെന്നാ പറയുന്നത്. അപ്പൊ ഈ 6 ഗോസ്വാമിമാര് തന്നെ ഏറ്റവും പ്രമുഖനായിട്ടുള്ളതാണ് രൂപഗോസ്വാമി. ആ രൂപഗോസ്വാമി രചിച്ച ഗ്രന്ഥമാണ് ഈ നമ്മൾ പറയുന്ന ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് ആദ്യം തന്നെ ഭക്തിരസാമൃത സിന്ധു തുടങ്ങുന്നതിന് മുന്നേ നമ്മള് പ്രഭാസ്വാമി അവരെന്താ ചെയ്യുന്നത്? ആദ്യം തന്നെ എന്താ ചെയ്യുന്നത്? അവർക്കുള്ള സമർപ്പണമാണ്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴല്ലേ പ്രണമിക്കും, അല്ലെ. നമ്മൾ എന്തൊരു കാര്യം നമുക്കറിയാം, നമ്മുടെ കൾച്ചറും അല്ലാതെ അങ്ങനെ തന്നെയാണ്, അല്ലെ. ഗുരുക്കന്മാരെ പ്രണമിക്കുക എന്നുള്ള ബേസിക് കൺസെപ്റ്റ് തന്നെയാണ്. അപ്പൊ ആചാര്യന്മാരെ ആരെങ്കിലും എന്തിനാ അവരാചാര്യന്മാരെ പ്രണമിക്കും. അപ്പൊ ഇതേപോലെ തന്നെ അതിൽ ഫസ്റ്റ് വരുന്നതാണ്, അതിൽ പറഞ്ഞാണ് ജ്ഞാനശാസ്ത്ര വിചാരണൈ നിപുണൈ സത്കർമ്മൻ സംസ്ഥാനകൗ ലോകേനം ഹിതകാരിണ്യൗ ത്രിഭുവോ മൗന ശരണാകരൗ രാധാകൃഷ്ണ പാദാരവിന്ദ
ഭജാനന്ദേന മദാലികോ വന്ദേ രൂപ സനാതന രഘുയുഗോ ശ്രീല ജീവ ഗോപാലകോ. കാരണം ഈ 6 ഗോസ്വാമിമാരെയും എന്താ പറയുന്നത്, 6 ഗോസ്വാമിമാരും പ്രണമിക്കുകയാണ് ഇതിൽ കൂടെ പറയുന്നത്. അവരെ പറ്റി നമുക്കറിയാം, അവരെ പ്രണമിക്കുകയും ചെയ്യും, അവരെ സ്തുതിക്കുകയും ചെയ്യും. ആ 2 സ്തുതിയും അതേപോലെ തന്നെ അവരെ പ്രണമിക്കുന്ന മന്ത്രമാണ് ആദ്യം തുടങ്ങേണ്ടത് തന്നെ. അപ്പൊ ഇത് തന്നെ ചെയ്യുന്ന എന്താണ്, രൂപഗോസ്വാമി രചിച്ചതാണ്. ഏത് നമുക്കറിയാം, ഭക്തിരസാമൃത സിന്ധു. അപ്പൊ ഭക്തിരസാമൃത സിന്ധു രചിക്കുന്ന സമയത്ത് രൂപഗോസ്വാമി ചെയ്തത് എന്താണ്, സനാതന ഗോസ്വാമിനെ പ്രണമിച്ചിട്ടാണ് ഗ്രന്ഥം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അവർ രണ്ടുപേരും ചേട്ടനനിയനാണെങ്കിലും സനാതന ഗോസ്വാമിനെ പ്രണമിച്ചിട്ടാണ് ഭക്തിരസാമൃത സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ പ്രഭുപാദ സ്വാമിയും എന്താ ചെയ്യുന്നത്, ഈ രൂപഗോസ്വാമിനെ പ്രണമിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ഫസ്റ്റ് കഥ പറഞ്ഞത്. അങ്ങനെ സ്വപ്നത്തെ ദൃശ്യമാവുകയും പിന്നെ അത് ചെയ്യാനുള്ള പ്രചോദനം ശരിക്കും പ്രഭുപാദ സ്വാമിക്ക് കിട്ടുകയും അങ്ങനെയാണ് ആ കഥ പോണത്. അപ്പൊ നമ്മൾ ഇവരെ പ്രണമിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതില് അർത്ഥം പറയുന്നത് എന്താണ്, പ്രണമ മന്ത്രത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്, ഈ 6 ഗോസ്വാമിമാർക്ക് ഞാൻ ആദരവോട് പ്രണാമം അർപ്പിക്കുന്നു. 6 ഗോസ്വാമി ആരൊക്കെ? 6 ഗോസ്വാമിമാര്. ഒന്ന് ശ്രീ സനാതന ഗോസ്വാമി, ഒന്ന് ശ്രീ രൂപ ഗോസ്വാമി, ഒന്ന് ഞാൻ ഈ ബുക്കിൽ നോക്കാം, ചിലപ്പോൾ അങ്ങോട്ടുള്ള സ്ലൈഡിൽ ചിലപ്പോൾ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. 6 ശ്രീ രൂപ ഗോസ്വാമി, ശ്രീ രഘുനാഥ ഭട്ട ഗോസ്വാമി, ശ്രീ സനാതന ഗോസ്വാമി, ശ്രീ രഘുനാഥ ദാസ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ശ്രീ ഗോപാല ഭട്ട ഗോസ്വാമി. അങ്ങനെ 6 ഗോസ്വാമിമാരാണ് വൃന്ദാവനത്തില് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിച്ചിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു രൂപഗോസ്വാമി. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു ഇവിടേക്ക് അതായത് വൃന്ദാവനത്തിലേക്ക്, അതാണ് നമ്മൾ ഇപ്പോഴും പറയും, വൃന്ദാവനത്തിൽ ചെല്ലുമ്പോഴാണ് ഏറ്റവും വലിയ ആത്മീയ കേന്ദ്രം എന്ന് പറയുമ്പോൾ വൃന്ദാവനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ, നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലെ. കാരണം ഭഗവാന്റെ ലീലകൾ അല്ലെ, ചെറുപ്പത്തിലുള്ള ലീലകൾ ഒക്കെ നടന്നിട്ടുള്ളത് വൃന്ദാവനത്തിലാണ്. ആ പുണ്യ ഭൂമിയാണ്. നമ്മളിപ്പോ തുടർന്ന് ചന്ദനായാലും നമുക്കറിയാം, തിലകം, അത് ഭഗവാന്റെ കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ പാദധൂളികളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ പ്രത്യേകത അതിനുണ്ട്. നമുക്ക് ഇതിന്റെ അറിയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് ആ ലെവൽ അതെന്ന് പറഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ, വൃന്ദാവനത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഉയരും. അതാണ് ആചാര്യന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ വൃന്ദാവനം എന്ന് പറയുന്നത്. ഇപ്പൊ വൃന്ദാവനത്തിന്റെ പ്രത്യേക കാരണം ഭഗവാൻ സ്വയം എത്തുന്ന വളരെ ചെറുപ്പ സമയത്ത് ലീലകളാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം ചെറുപ്പ സമയത്തുള്ള പ്രത്യേകത. അപ്പൊ അതാണ് ഇപ്പൊ ഈ 6 ഗോസ്വാമിയെ പറ്റി പറയുന്നത്, അവരെ ആദരോട് പ്രണമിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് പ്രണമിക്കുന്നു എന്നും കൂടെ പറയുന്നുണ്ട്. എല്ലാ മനുഷ്യരുടെയും പ്രയോജനത്തിന്, ഒരാൾക്ക് വേണ്ടിയല്ല, ഞങ്ങൾക്ക് മാത്രം ഭഗവാനെ കിട്ടിയാൽ മതി എന്ന് ഒരിക്കലും ചിന്തിക്കില്ല ആചാര്യന്മാര് അല്ലെ, ഭക്തന്മാർ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല. എല്ലാ മനുഷ്യരുടെയും പ്രയോജനത്തിന് ശാശ്വതമായ മതതത്വങ്ങൾ സ്ഥാപിക്കുക, എല്ലാവർക്കും ഉപകാരത്തിന് വേണ്ടിയിട്ട് ശാശ്വതമായ മതതത്വങ്ങൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ വെളിപ്പെട്ട എല്ലാ ഗ്രന്ഥങ്ങളും സൂക്ഷ്മമായി പഠിക്കുന്നതിൽ അതിവിദഗ്ധരായിരുന്നു അവർ. ഈ 6 പേരെന്താണ്, എല്ലാ ഗ്രന്ഥങ്ങളും നമുക്കറിയാം, പല ഗ്രന്ഥങ്ങളും നമുക്കറിയാം, 18 പുരാണം, അതേപോലെ തന്നെ 108 ഉപനിഷത്തുകളും വേദങ്ങളും ഇതൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് കഴിയില്ല. അപ്പൊ എന്താണ്, അവര് അത്ര അറിവുള്ളൂ. നമുക്കറിയാം റോക്കറ്റ് സയൻസ് അത് പഠിക്കണം നമുക്ക് സാധാരണക്കാർക്ക് പറ്റില്ല അല്ലെ, അതിനനുസരിച്ചുള്ള സയന്റിസ്റ്റ് വേണം അത് പഠിക്കാൻ എന്ന് പറഞ്ഞ പോലെ ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ആചാര്യന്മാർ വേണം. അപ്പൊ അവരെ ലക്ഷ്യം അത് മാത്രം കൂടി ആയിക്കഴിഞ്ഞാലോ അത് വളരെ ഉന്നതിയിലേക്ക് കടക്കുകയും ചെയ്യും. അങ്ങനെ അത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. ഭഗവാന് വേണ്ടി സ്വയം സമർപ്പിച്ചവരാണ് നമ്മൾ ആചാര്യന്മാരെന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ആചാര്യന്മാർ, അപ്പൊ അവരെന്താ ചെയ്യുന്നത്, എല്ലാ ഗ്രന്ഥങ്ങളും എല്ലാം സുസൂക്ഷ്മമായി പഠിക്കുന്നതാണ്. അതിൽ ഓരോ കാര്യങ്ങളും ഓരോ അർത്ഥങ്ങളും ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടാവും അവര്. അങ്ങനെ അവർ 3 ലോകങ്ങളിലും ബഹുമാനിക്കപ്പെട്ടു. അങ്ങനെ എത്തുമ്പോൾ എന്താണ്, അവർ ഭക്തൻ എന്നുള്ള ലെവലിലേക്ക് എത്തി. ഭക്തൻ എന്നുള്ള ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിനെ എന്താണ്, 3 ലോകങ്ങളും ബഹുമാനിക്കും. അവർ അഭയം പ്രാപിക്കേണ്ടതാണ്. കാരണം അവർ ഗോപികമാരുടെ മാനസികാവസ്ഥയിൽ ലയിച്ചു. രാധയുടെയും കൃഷ്ണന്റെയും അതീന്ദ്ര സ്നേഹ സേവനത്തിൽ വ്യാപൃതരായിരുന്നു. അപ്പൊ എന്താണ്, അവരങ്ങനെ ഉയർന്ന ലെവലിലേക്ക് എത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, കൃഷ്ണന്റെയും അതേപോലെ തന്നെ രാധയുടെയും സ്നേഹ സേവനത്തിൽ വ്യാപൃതരായി മാറും എന്ന് പറഞ്ഞു. ഒരു ഭക്തൻ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ഭഗവാനിലെ സ്നേഹ സേവനത്തിൽ അല്ലെ വ്യാപൃതരായിരിക്കുക. അതാണ്. അപ്പൊ ഇതിൽ നമ്മൾ പഠിക്കുന്നത് എന്താണ്, ഭക്തിയുടെ അത്യുന്നതമായിട്ടുള്ള കാര്യം. അതെന്താണ്, ഭഗവാന്റെയും രാധദേവയുടെ സേവനം. അതാണ് അത്യുന്നതമായ ലെവൽ എന്ന് പറഞ്ഞത്. ഇതിൽ പ്രേമമാണ് നമ്മൾ നടക്കുന്നത്, പ്രേമഭക്തിയാണ്. നമുക്കറിയാം പലതരം ഭക്തികൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേമഭക്തിക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് പറയുന്നത്. അതിന് മാധുര്യ രസം എന്ന് പറഞ്ഞത്.
നമുക്കറിയാം ഭഗവാനെ പറ്റി പറയുമ്പോൾ 12 രസത്തിനെ പറ്റി പറയുന്നുണ്ട്. അതിൽ നമുക്ക് ഇന്നലെ പറഞ്ഞു എന്നാൽ ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം എന്നീ രസങ്ങളുടെ സംഭരണിയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന് 12 രസങ്ങളുണ്ട്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രസം എന്ന് പറയുന്നത് മാധുര്യ രസമാണ്. അപ്പൊ മാധുര്യ രസത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാം, അൾട്ടിമേറ്റ് നമ്മളെ പ്രേമഭക്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ് ഈ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അതാണ് ശരിക്കും ഈ ആചാര്യന്മാരെല്ലാവരും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമുക്ക് ഏത് ലെവലിലേക്കും കടക്കാം, അതിന് സംശയങ്ങളൊന്നുമില്ല. പക്ഷെ പ്രേമഭക്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഭഗവാൻ ഇല്ലാത്തൊരവസ്ഥ, ഭഗവാനും ഞാനും തമ്മിൽ ഒന്നാണെന്നുള്ള ചിന്താഗതിയിലേക്ക് കൊണ്ടുപോവാം. അതാണ് ശരിക്കും പ്രേമഭക്തിയിൽ പറയുന്നത്. അപ്പൊ അവരെ പറ്റി അപ്പൊ ഇവരെന്താ ചെയ്ത് ഈ 6 ഗോസ്വാമിമാരും ഗ്രന്ഥങ്ങൾ വളരെ സുസൂക്ഷ്മമായി പഠിച്ച് എന്താണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ അത് മുഴുവനും പഠിക്കണം. അല്ലാണ്ട് നമ്മൾ വെറുതെ ഇരുന്ന് പറഞ്ഞ് കുറച്ചെന്തെങ്കിലും പഠിച്ച് അല്ല ചെയ്യണത്. എല്ലാ ഗ്രന്ഥങ്ങളും പഠിക്കണം. നമ്മളെ ലെവലിൽ നിന്ന് വെച്ചും നമുക്ക് അത് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, അല്ലെങ്കിൽ നമുക്ക് ആ കൺഫ്യൂഷനാണ്. അപ്പൊ എന്താണ് ആചാര്യന്മാർ, അതാണ് ഞാൻ പറയുന്നത്. റോക്കറ്റ് സയൻസ് എന്ന് പറയുമ്പോൾ അത് പഠിച്ചു. ഇപ്പൊ നമുക്കറിയാം സൂര്യൻ എന്താണ്, നമ്മൾ നോക്കുമ്പോൾ ചെറുതാണ്, പക്ഷെ സൂര്യൻ വലുതാണ് നമുക്കറിയാം. ഇത് ആരും പഠിപ്പിച്ചു തന്നത്? സയന്റിസ്റ്റാണ് അല്ലേ. അവർ അതിനു വേണ്ടി സമയം നീക്കി വെച്ച് അങ്ങനത്തെ സയൻസ് കാര്യങ്ങൾ പഠിച്ച് നമുക്ക് പറഞ്ഞു തന്നു. ഇത് തന്നെയാണ് ആചാര്യന്മാര് നമുക്ക് ചെയ്തു തരുന്നത്. അപ്പൊ അവരെ സംശയിക്കാൻ നടന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തില്ല. കാരണം ഭക്തി എന്ന് പറഞ്ഞാൽ, ഞാൻ എപ്പോഴും ഭക്തി എന്ന് പറഞ്ഞ യുക്തിയുണ്ട്, നമ്മളെ യുക്തിയുണ്ട്. നമ്മളൊരു ബോക്സിന്റെ ഉള്ളിൽ ഇരിക്കുന്നു, നമ്മളെ ചുറ്റുപാടുള്ളതാണ് നമ്മുടെ അറിവ്, അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ അറിവില്ല. അവിടെ വെച്ച് നമ്മൾ നിൽക്കരുത്. അപ്പൊ അവര് ഇതൊക്കെ പഠിച്ചിട്ട് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാണ് ചെയ്തത്. പിന്നെ ഇതിൽ തന്നെ രൂപഗോസ്വാമിയുടെ ഒരു ജസ്റ്റ് ഒരു ഹിസ്റ്ററി പറയാണ്. നമുക്കറിയാം രൂപഗോസ്വാമി എന്ന് പറയുമ്പോൾ ഗുരുവായിട്ടാണ് വരുന്നത്. 23ാമത്തെ ഗുരു പരമ്പരയിൽ വരുന്നതാണ്. 22ാമത്തെ ചൈതന്യ മഹാപ്രഭു. അതിന് മുന്നത്തെ ഗുരുവാണ് ഈശ്വരപുരി നിത്യാനന്ദ പ്രഭു അല്ലെങ്കിൽ അദ്വൈതരാചാര്യര്. പിന്നെ ചൈതന്യ മഹാപ്രഭു, രൂപഗോസ്വാമി, സ്വരൂപ ഗോസ്വാമിയാണ് രൂപഗോസ്വാമി. അത് പിന്നെ സനാതന ഗോസ്വാമിയും പിന്നെ രഘുനാഥ് ജീവഗോസ്വാമി. അത് കഴിഞ്ഞിട്ടാണ് ജീവഗോസ്വാമി വരുന്നത്, രഘുനാഥ് ഗോസ്വാമി. ഇപ്പൊ 6 ഗോസ്വാമി വരുന്നത്. ജീവഗോസ്വാമി ഒക്കെ വരുന്നത് പിന്നത്തെ ലെവലിൽ വരുന്നതാണ് അവര്. അങ്ങനെ ആ ലെവലിൽ പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് നമുക്ക് പറഞ്ഞത് ശ്രീല രൂപ ഗോസ്വാമി. അപ്പൊ രൂപ ഗോസ്വാമി എപ്പോഴാ ജനിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് 1459 ബ്രാഹ്മിൺ ഫാമിലി തന്നെ, സാരസ്വതി ഫാമിലി എന്ന് പറയും. ആ ഫാമിലിയിലാണ് ആര് ജനിച്ചത്? രൂപ ഗോസ്വാമിയും അതേപോലെ തന്നെ സനാതന ഗോസ്വാമി. ഇവർ രണ്ടുപേരും ജനിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് എന്താണ് പറഞ്ഞു, അവര് അപ്പൊ ബ്രാഹ്മൺസിന് ഓട്ടോമാറ്റിക്കായിട്ട് ആത്മീയ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് മുകളിൽ ആ സമയത്ത് കൂടുതൽ പ്രശ്നങ്ങൾ, നമുക്ക് 1500 സമയത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ പ്രശ്നങ്ങളുള്ള സമയങ്ങളായിരുന്നു. ആ സമയത്ത് നവാബ് ഹുസൈൻ ഷാ അദ്ദേഹം ഇവരോട് പറയാണ്, നിങ്ങളെ ഇവിടെ എന്താണ് പ്രധാനമന്ത്രി പദം ധനമന്ത്രി പദമാണ് അവർക്ക് കൊടുത്തത്. എന്നിട്ട് പറഞ്ഞാൽ അത് ചെയ്തില്ലെങ്കിൽ നമുക്കറിയാം എന്താ നടക്കാമെന്ന്. അപ്പൊ അങ്ങനെ അവരത് നിവൃത്തിയില്ലാതെ അവരെ സ്വീകരിക്കുകയും അങ്ങനെ പിന്നെ അത് പോയിക്കൊണ്ടിരിക്കണം. അവരുള്ളിൽ എപ്പോഴും ഉണ്ട് ഇത്. നമുക്ക് ഭക്തി മാത്രമേ അവരുള്ളിലുള്ളൂ. ലാസ്റ്റ് എന്താ ചെയ്തെന്ന് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടാണ് ചെയ്യുന്നത്. അതിന്റെ പിറകിൽ പല കഥകളൊക്കെ ഉണ്ട്. അങ്ങനെ കണ്ടുമുട്ടിയിട്ട് രാമകേളി എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് കണ്ടുമുട്ടുന്നത്. അവിടെ വെച്ചുമ്പോ പിന്നെ രണ്ടാമത്തെ സ്ഥലം പിന്നെയും കണ്ടുമുട്ടുന്നത് പ്രയാഗ്രാജ്. ഇപ്പൊ അറിയാം, നമുക്കറിയാലേ, അവിടെ വെച്ച് വീണ്ടും കണ്ടുമുട്ടുന്നത്. അങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് ഇവർ രണ്ടുപേരും അത്ര കോണ്ടാക്ട്സ് വരുന്നതും പിന്നെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നേറുന്നതും. അത് കഴിഞ്ഞിട്ട് അപ്പൊ നമ്മള് രൂപഗോസ്വാമിനെ നമ്മൾ രസ ആചാര്യ എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും പവർഫുൾ ആണ് ആ രൂപഗോസ്വാമി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഡേറ്റ് ഉണ്ട്. അതായത് ഓരോ ഗോസ്വാമിമാരും അവരെ ആരാധിക്കുന്ന വിഗ്രഹങ്ങളുണ്ട് പല രീതിയിൽ, പല പേരുകളിലാണ്. നമ്മൾ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള വേർഡ് നമുക്ക് കേൾക്കില്ല. കേട്ടിട്ടുണ്ട് ആരെങ്കിലും? ആരും കേൾക്കാൻ വഴിയില്ല. അവിടെ രാധാരമണൻ, ഗോവിന്ദ ദേവജി, ഗോപിനാഥ്, രാധാ ഗോവിന്ദ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതായിരിക്കും. ചില നമ്മൾ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞ പോയിന്റിലേക്ക് നമ്മൾ എത്തുള്ളൂ. അതിൽ തന്നെ പല സെക്ഷൻസ് ഉണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ വിസ്തൃതി, ശ്രീരാമസ്വാമി, അതേപോലെ തന്നെ പലതരം അവതാരം, അത് വേറെ. അതിൽ തന്നെ ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപമാണെങ്കിലും അതിൽ തന്നെ പല രീതിയിലും കാണുന്ന വ്യക്തികളുണ്ട്. അപ്പൊ അതാണ് അത് നമ്മള് എവിടെ വൃന്ദാവനത്തിൽ പോയി കാണുന്നത്. നമ്മള് ശ്രീകൃഷ്ണ ക്ഷേത്രം അവിടെ പോയി അന്വേഷിച്ചാൽ ആരെങ്കിലും കാണാൻ പറ്റില്ല. അവിടെ ഗോവിന്ദജിയും പിന്നെ ഗോപിനാഥും രാവത ഗോവിന്ദും രാധാരമണനും ഒക്കെ നമുക്ക് കാണാൻ പറ്റുക. അപ്പൊ അവിടെ ഇതേപോലെ തന്നെ പ്രാർത്ഥിച്ചിരുന്നത് ആര്? രൂപ ഗോസ്വാമി പ്രാർത്ഥിച്ചിരുന്നത് ആരെയാണ്? ഗോവിന്ദ്ജി എന്നിട്ടുള്ളതാണ്. അതിന്റെ കഥ വേറെയാണ്. ആ ഗോവിന്ദ്ജി ക്ഷേത്രം ഉണ്ടാക്കി ആ സമയത്ത് ഉണ്ടാക്കിയതിന് ശേഷം
അത് ആ സമയത്ത് അക്ബറിന്റെ ഭരണസമയമാണ്, നമുക്കത് പഠിച്ചിട്ടുണ്ട് അക്ബറിന്റെ സമയത്ത്. അതേപോലെ തന്നെ അപ്പൊ രജപുത്ര സൈന്യര് അവര് കുറച്ച് സഹായിച്ചിട്ട് അങ്ങനെ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കി, അങ്ങനെ ക്ഷേത്രം ഉണ്ടാക്കി. ആ ക്ഷേത്രം നിലനിന്ന് പിന്നീട് ഔറംഗസീബ് അതിന് മുകളിലത്തൊക്കെ പൊളിച്ചു കളഞ്ഞു. ഇപ്പോഴും നമുക്ക് ആ ക്ഷേത്രം പോയി കഴിഞ്ഞാൽ കുന്നിൻപുറത്ത് ഇപ്പോഴും കാണാം ആ ക്ഷേത്രം. അതിന്റെ മുകൾ ഭാഗം കുറച്ച് പ്രശ്നമാണ്, പക്ഷെ ക്ഷേത്രത്തിൽ ചെറിയ രീതിയിലുള്ള പൂജകളും കാര്യങ്ങളൊക്കെ കാണാം. നിങ്ങൾ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ അത് കാണാവുന്നതാണ്. അത് രൂപ ഗോസ്വാമി പൂജിച്ചിരുന്ന ക്ഷേത്രമായിരുന്നു അത്. അപ്പൊ അദ്ദേഹം രചിച്ച ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് ഉപദേശാമൃതം ഏറ്റവും ഇമ്പോർട്ടന്റ്, പിന്നെ വിദഗ്ധമാധവം, ലളിതാമാധവം, ഭക്തിരസാമൃത സിന്ധു. ഉപദേശാമൃതവും ഭക്തിരസാമൃത സിന്ധു ആണ് നമ്മൾ പഠിക്കുന്നത്. ആയിരിക്കുന്നു രൂപഗോസ്വാമി രചിച്ചിട്ടുള്ളത്. അതാണ് ഭക്തി മാത്രമുള്ള ഇതിൽ, വേറെ അതിൽ തത്വജ്ഞാനോ അങ്ങനെ ഒന്നും ഇതിലില്ല. പ്രേമഭക്തിനെ പറ്റിയിട്ടുള്ള വിതരണം. നമ്മൾ ഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതേവരും ഭക്തിയിലേക്ക് കടക്കേണ്ട കാര്യങ്ങളും നമ്മൾ പറയുന്നത്. ഇത് ഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് ഭക്തി രസാമൃത സിന്ധുവിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതുപോലെ തന്നെ എന്താണ്, ഇതേപോലെ തന്നെ ആചാര്യം നമുക്കറിയാം രൂപഗോസ്വാമി എന്താണ് ചൈതന്യ മഹാപ്രഭുവിനും ഗുരു അല്ലെ. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനെ ഇത് ചെയ്യുന്നതാണ്, എന്താണ് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. ശ്രീ ചൈതന്യം മനോഭിഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം തഥാതി സ്വഭാന്തികം. ചൈതന്യ മഹാഭഗവാന്റെ ഹൃദയ അഭിലാഷം നിറവേറ്റാൻ ദൗത്യം സ്ഥാപിച്ച രൂപഗോസ്വാമിക്ക് എപ്പോഴും അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങളിൽ അഭയം നൽകുക. അപ്പൊ രൂപഗോസ്വാമിക്ക് പല ഡ്യൂട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പൊ പ്രഭുസ്വാമി പറയുന്നതാണ്. ഇതൊക്കെ പ്രണാമന്ത്രങ്ങൾ നമുക്ക് ഉള്ളതാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ആയാലും അത് രൂപഗോസ്വാമിയുടെ ആണെങ്കിലും അത് സനാതന ഗോസ്വാമിയുടെ ആണെങ്കിലും എല്ലാവർക്കും പ്രണാമ മന്ത്രങ്ങളുണ്ട്. ഭഗവാനും പ്രണാമ മന്ത്രങ്ങളുണ്ട് അല്ലെ. ഓരോരുത്തർക്കും പ്രണമിക്കുമ്പോൾ നമ്മൾ പ്രണമിക്കും മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, പ്രണമിക്കുമ്പോൾ നമ്മൾ ആ മന്ത്രങ്ങളും നമ്മൾ ചൊല്ലണം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ പ്രണാമ മന്ത്രമാണ് ഇതിൽ പറഞ്ഞത്. അത് ചൈതന്യ മഹാപ്രഭുവിന് വേണ്ടിയിട്ടുള്ള പ്രണാമ മന്ത്രമാണ് പറയുന്നത്. അത് അപ്പൊ ഇതില് ശരിക്കും പറഞ്ഞത് രൂപഗോസ്വാമിക്ക് ചൈതന്യ പ്രഭു ഉപദേശിച്ചു കൊടുക്കുകയാണ്. കാരണം ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യണ മുന്നേ നമ്മൾ ഉപദേശം നൽകുക അല്ലെ. ഗുരു ശിഷ്യൻ ഉപദേശം, അതിന്റെ ബേസിലായിരിക്കും ആ ശിഷ്യൻ കാര്യങ്ങൾ എല്ലാതും ചെയ്യാം. പല കാര്യങ്ങളും ഒരു കാര്യം ഓരോ ശിഷ്യന്മാർക്കും ഒരേ രീതിയിലുള്ള ഉപദേശങ്ങളായിരിക്കും ഒരു ഗുരു തരാം. അപ്പൊ നമുക്കൊരു തന്നു കഴിഞ്ഞാൽ അത് തന്നെ ആയിരിക്കില്ല മറ്റുള്ളവർക്ക് കൊടുക്കുക. അവന്റെ കപ്പാസിറ്റി, അവന്റെ ലെവൽ എന്തെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ, അതെല്ലാം മാനേജ്മെന്റ് എന്ന് പറഞ്ഞ് ഇൻഡയറക്റ്റ് അത് തന്നെയാണ് അല്ലെ. ഓരോരുത്തരുടെ ലെവലും കാര്യങ്ങളും വെച്ചിട്ടാണ് ചെയ്യുക. ഇവിടെ രൂപഗോസ്വാമിക്ക് കൊടുത്ത ഉപദേശം എന്ന് പറയുന്നത് എന്താണ്, 3 കാര്യമാണ് പറഞ്ഞത്. കൃഷ്ണതത്വ, ഭക്തിതത്വ, രസതത്വ. ഇതാണ് നമ്മൾ ഇതിൽ വിവരിക്കുന്നത്. ഇതെന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമി. ഇതിന്റെ മുകളിലാണ് പിന്നെ രൂപഗോസ്വാമി ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഈ 3 തത്വം എന്താണെന്നും ഈ 3 തത്വത്തിന് ഇലാബറേറ്റ് വലുതാക്കാം, എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ അതിൽ വരുന്ന ഒന്നാമത്തെ പറഞ്ഞ കൃഷ്ണതത്വം, ട്രൂത്ത് ഓഫ് അബൌട്ട് ഗോഡ്, സത്യം, ഭഗവാനാണ് സത്യം ഒന്ന്. രണ്ടാമത്തെ ട്രൂത്ത് അബൌട്ട് ഡിവോഷണൽ സർവീസ് അതായത് സേവനം അല്ലെങ്കിൽ ഭക്തി ചെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ, അതിലത്തെ സത്യം. രണ്ടാമത്തേത് ട്രൂത്ത് ട്രാൻസെൻഡൽ മെലോസ്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാനന്ദം, അതിന്റെ ആയ സത്യം, ആ സത്യം. ഈ 3 സത്യത്തിനെ പറ്റിയാണ് അല്ലെങ്കിൽ 3 തത്വത്തെ പറ്റിയാണ് ശരിക്കും രൂപഗോസ്വാമിനോട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കുന്നത്. അതോടുകൂടിയാണ് രൂപഗോസ്വാമി ചൈതന്യ പ്രഭു പ്രചോദിതനായത്. നമ്മൾ ഏതൊരു വ്യക്തിയില് നമ്മൾ അവരെ രൂപം കാര്യങ്ങളല്ല പറയുന്നത്, അവർ പറഞ്ഞ വാക്കുകൾ അത് നമ്മളെ ഹൃദയത്തിലേക്ക് കിട്ടുമല്ലേ. ശരിക്കും അത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ അറിയാത്തത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു കാര്യം പറയുന്നത് ഡയറക്റ്റ്, പ്രത്യേകിച്ച് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെ ഒരു ട്രാക്ക് പോലെ തന്നെയാണ് വരും, നമ്മളിൽ കൂടെ വരുന്നു മാത്രമേ നമ്മളല്ല അത് പറയുന്നത്. മനസ്സിലായി. അപ്പൊ അതേപോലെ തന്നെ ചൈതന്യ മഹാപ്രഭു എന്ന് ഭഗവാൻ, അപ്പൊ ഭഗവാനിൽ കൂടി ആർക്കൂടെ എത്തി, ആർക്കാ വേണ്ടത് അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് രൂപഗോസ്വാമിക്ക് 3 കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോടുകൂടി രൂപഗോസ്വാമി എന്താ ചെയ്യുന്നത്, ചൈതന്യ മഹാപ്രഭു പ്രചോദനായി അദ്ദേഹത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. അതാണ് ഗുരു ശിഷ്യ ബന്ധം എന്ന് പറയുന്നത്. നമുക്കറിയാം ഉപനിഷത്തുകൾ എല്ലാതും ഗുരു ശിഷ്യ ബന്ധത്തിൽ കൂടിയാണ് നടക്കുന്നത്. ചോദ്യങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾ, ആ ഗുരുവും ശിഷ്യൻ നമ്മളെ ബന്ധം ദൃഢമാവണം, അതിൽ കൂടി ഉന്നതമായ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അടുത്തത് സാധാരണ രീതിയിൽ നമ്മളെ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾക്ക് എല്ലാവരോടും സ്നേഹം എന്നുള്ള സബ്ജക്റ്റ് എല്ലാവരുടെ ഉള്ളിൽ ഉള്ള കാര്യമാണ്. നമുക്ക് ആർക്കോടും എല്ലാവരും ഉള്ളിൽ എന്തുണ്ട്, സ്നേഹമുണ്ട് അല്ലെ, ഒരു സംശയമില്ല. പക്ഷെ എന്താണ് ആ സ്നേഹം എന്ന് പറയുന്നത് എന്താണ്, ചിലർക്ക് പേരൻസിനോട് ഉണ്ടാവും അല്ലെ, നമ്മളെ പേരൻസിനോട് ഉണ്ടാവും, ചിലർക്ക് ഫാമിലിയിലൂടെ, എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമാണ്.
എന്താണ് പേരൻസിനോടുണ്ടാവും, ഫാമിലിനോടുണ്ടാവും, സൊസൈറ്റിനോടുണ്ടാവും. നമ്മുടെ ചുറ്റുപാടുള്ള സൊസൈറ്റിനോട് നമ്മൾ സ്നേഹിക്കും അല്ലെ. അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി അല്ലെ, ചുറ്റുപാട് കമ്മ്യൂണിറ്റിനോട് നമ്മൾ സ്നേഹിക്കും, നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കും. പിന്നെ അതേപോലെ തന്നെ ഹ്യൂമാനിറ്റി, ഒരാൾക്ക് ഒരു വിഷമം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്നേഹം അവരോടും തോന്നും അല്ലെ. ഇത് ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഈ സ്നേഹത്തിൽ എന്തോ ഒരു മിസ്സിങ് ഉള്ളത്, ഭഗവാൻ മിസ്സിങ് ഉണ്ട്. അതാണ് നമ്മൾ ഫുൾഫിൽ ചെയ്യുന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. ഈ സ്നേഹം എല്ലാത്തിലുണ്ട്, പക്ഷെ ഒരു കാര്യം നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. ആ മിസ്സിങ് പോയിന്റ്, മിസ്സിങ് കൃഷ്ണ മീൻസ് മിസ്സിങ് വൺ സെൽഫ് ആൾസോ. നമ്മളെ തന്നെ നഷ്ടപ്പെടുത്തുന്നതാണ് കൃഷ്ണനെ മിസ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. സെൽഫ് റിയലൈസേഷൻ, കൃഷ്ണ റിയലൈസേഷൻ ഇൻ ഹാൻഡ്. ഓക്കെ, അപ്പൊ അത് നമ്മൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. നമുക്ക് മിസ്സായ പോയിന്റ്, നമ്മൾ സ്നേഹിക്കേണ്ടത് ആരെയാണ് എന്നൊന്നും കൂടെ നമുക്ക് പറഞ്ഞു തരാണ് ഭക്തി. ഭക്തി എന്ന് പറയുമ്പോ ഭക്തി രസാമൃത സിദ്ധു അല്ലെങ്കിൽ ഭക്തി സേവനം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരോടും സ്നേഹമൊക്കെ ഉണ്ട്, ഒരു സംശയമില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ആ സ്നേഹം എവിടെയാണ് കൊടുക്കേണ്ടത്, എന്താണ് മിസ്സിങ്, ആ മിസ്സിങ് പോയിന്റ് ആണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ആ മിസ്സിങ് പോയിന്റ് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ എങ്ങനെ കടക്കാം എന്നാണ് പറയുന്നത്. പിന്നെ ഈ സാധാരണ ഭക്തന്മാരും അല്ലെങ്കിൽ വൈഷ്ണവ ഭക്തന്മാരും ആചാര്യന്മാരും അല്ലെങ്കിൽ ഭഗവാനെ സ്വരൂപത്തിൽ, ആ രൂപത്തിൽ ആദരിക്കുന്നവരും തമ്മിലുള്ള ഒരു വ്യത്യാസം പറഞ്ഞു തരുന്നുണ്ട് ഭക്തിരസാമൃത സിന്ധുവില്. ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. മഹാസമൃദ്ധത്തിലെ മകര മത്സ്യങ്ങൾക്ക് സമാനം, അത് സ്രാവുകൾ സമാനം മുക്തിയുടെ വിവിധ നദികളെ നിസ്സാരമാക്കി തള്ളിക്കളയുന്നവരാണ് മഹാഭക്തന്മാരും ആചാര്യന്മാരും എന്ന് പറയുന്നത്. അതായത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് സാധാരണ വലിയ സ്രാവുകൾ നദിയിലുണ്ടാവും അല്ലെ. ആ നദികളിലുള്ള വലിയ നദികളും സമുദ്രത്തിൽ വലിയ വലിയ സ്രാവ്, അവരെന്താണ് ചെറിയ മീനുകളൊന്നും അവർ ശ്രദ്ധിക്കൂല അല്ലെ. സ്രാവുകൾ ചെറിയ മീനുകളൊന്നും ശ്രദ്ധിക്കൂല. എന്നതുപോലെയാണ് മഹാഭക്തന്മാരും ആചാര്യന്മാരും ഈ ചെറിയ രീതിയിലുള്ള ഭക്തിയുടെ പല പല പോയിന്റ്സുകളുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പല ലെവലിലുള്ള ഭക്തിയുടെ ലെവലുകളുണ്ട്. ഇപ്പൊ ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞ IAS പഠിച്ച ഒരു വ്യക്തിക്ക് സാധാരണ 10th 12th പഠിച്ച കുട്ടീനെ കാണുമ്പോൾ ഒക്കെ അവരെ റിജക്റ്റ് അല്ലേ ചെയ്യുന്നത് അല്ലെ. പക്ഷെ അവർക്ക് ആ പവർ അത്രയും ഇതായിട്ടാണ് അവർ അവിടെ എത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ ആചാര്യന്മാർ അല്ലെങ്കിൽ വൈഷ്ണവർ എന്ന് പറയുമ്പോ ഭക്തിയുടെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ളവരായിരിക്കും. അപ്പൊ അവർക്ക് ഇവരൊക്കെ കാണുമ്പോ തന്നെ അതിന് നമ്മൾ പറയുന്നത് അല്ലെ, ആ വ്യക്തിക്ക് എന്താണ് ഓട്ടോമാറ്റിക് ആയിട്ട് ഒരു സാധാരണ എന്താ പറയുന്ന നായനിയായാലും അല്ലെങ്കിൽ എന്താണ് വൈഷ്ണവൻ എല്ലാവരും ഒരേപോലെ കാണാനുള്ള ശക്തി അവർക്ക് വന്നിട്ടുണ്ടാവും. അപ്പൊ പിന്നെ അവര് മറ്റുള്ള കാര്യങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നും അവര് ശ്രദ്ധിക്കില്ല. ഒഴുകിയെത്തുന്ന നദികൾ സമുദ്രത്തിൽ ലയിച്ചു ചേരുന്നത് പോലെ പരമസത്യത്തിൽ ലയിക്കാനാണ് അവ്യക്തിഘാതികളുടെ താല്പര്യം. അപ്പൊ സാധാരണ ഒരു കമ്പാരിസൺ പറഞ്ഞിരിക്കുകയാണ്. എന്താണ്, ഈ സമുദ്രത്തിലേക്ക് നദികൾ ഒഴുകി വരും അല്ലെ. അത് ഒഴുകി വന്നിട്ട് സമുദ്രത്തിൽ ഇങ്ങനെ ലയിച്ചു വരും. അതേപോലെയാണ് അവ്യക്തിഗതവാദികൾ എന്ന് പറഞ്ഞത്. ഭഗവാന് രൂപമില്ല, ഭഗവാൻ ഉണ്ടെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്, ഒരു ശക്തി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താണ് അപ്പൊ അതിൻ്റെതായ രീതിയിലുള്ള പല ആചാര്യ പരമ്പരകളുണ്ട്. നമ്മൾ അതിനൊന്നും തെറ്റല്ല പറഞ്ഞു. പലതരം പരമ്പരയിലും പല കാര്യങ്ങളും ഇപ്പം പല മതങ്ങളൊക്കെ അതിനോട് ലിങ്ക് ചെയ്തിട്ടുള്ളതുണ്ട്. പക്ഷെ ഇവരെന്താണ് സംഭവിക്കുന്നത്, ഭഗവാന്റെ രൂപം അവർക്ക് ഇല്ലാത്ത കാരണം കൊണ്ട് നദിയിൽ സമുദ്രം ഒഴുകുന്ന നദിയിലേക്ക് സമുദ്രത്തിലേക്ക് നദി ഒഴുകി ചേരുന്നത് പോലെ അവർ ലയിച്ചു ചേരാണ് ചെയ്യുന്നത്. അതാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുന്നത് പോലെ പരമസതി ലയിക്കാണ് അവ്യക്തിഗത, അവർക്ക് അതാണ് ഇഷ്ടം. അവരവിടെ ചെന്ന് അതിന് നമ്മളെ മുക്തി പദങ്ങളില് നമ്മൾ പഠിക്കുന്നുണ്ടായിരുന്നു. മുക്തി പലതരം മുക്തികളില് നമ്മൾ പറഞ്ഞ സായുജ്യ മുക്തി, അവിടെ ചെന്ന് ലയിക്കാന്ന് മാത്രം ലക്ഷ്യത്തിലേക്ക് കടക്കുന്നവർ. സമുദ്രത്തെ മുക്തിയായും നദികളെ മുക്തിയുടെ വിവിധ മാർഗങ്ങളായും കൽപ്പിക്കാം. അങ്ങനെ വരുമ്പോ സമുദ്രത്തിൽ എത്തിച്ചേർന്നാൽ അതിന് മുക്തി, അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാന്ന് മാത്രം. അതിനാണ് സാധാരണ രീതിയിൽ സായുജ്യ മുക്തി എന്ന് പറയുന്നത്. അവസാനം സമുദ്രമേ കൂടിക്കാലും നദീജലത്താണ് അവ്യക്തിവാദികളുടെ വാസം. അപ്പൊ എന്താണ്, ഇവര് അവിടെ ചെന്ന് ഇങ്ങനെ കണക്ട് ചെയ്യണ വരെ ഉള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് അവിടെ കടക്കുന്നില്ല. പിന്നെ പക്ഷെ എന്താണ്, നദിയിലെ പോലെ സമുദ്രത്തിനും അസംഖ്യ ജീവജാലങ്ങളുണ്ടെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. സമുദ്രത്തിൽ വസിക്കുന്ന മകര മത്സ്യങ്ങൾ അങ്ങോട്ട് എഴുകിയ എത്തുന്ന നദികളെ ഗവനിക്കാറില്ല. ഭക്തന്മാർ നിത്യമായി ജീവിക്കുന്നത് ഭക്തി സേവനത്തിന്റെ മഹാസാഗരത്തിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭക്തനെ കമ്പയർ ചെയ്തിരിക്കുന്ന സാധാരണ നിർവിക്തവാദികളായ ഭക്തന്മാർ, സാധാരണ ഭക്തന്മാരെ കൂടെ അല്ല, അങ്ങനത്തെ വലിയ ഉന്നതമായിട്ടുള്ള ഭക്തന്മാരെയും അത് അവ്യക്തിവാദികളെയും കമ്പയർ ചെയ്തിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മകരമത്സ്യങ്ങൾ സമുദ്രത്തിൽ നദി വരുന്നുണ്ടോന്നോ മറ്റുള്ളവർ വരുന്നുണ്ടോന്നോ ഒന്നും ചിന്തിക്കില്ല. അവർ അവരുടെ ലോകത്തില് അവര് ഫുള്ള് എൻജോയ് ആയിരിക്കും അല്ലെ. മത്സ്യങ്ങൾ, വലിയ വലിയ മത്സ്യങ്ങൾക്ക് അതേപോലെ തന്നെയാണ് ഭക്തന്മാര് അവരെ ലോകത്തിലേക്ക്. അതാണ് നമ്മള് ഭക്തി എന്ന് പറഞ്ഞത്, ഭക്തി ലഹരി എന്ന് പറഞ്ഞത് അല്ലെ. ഒരു ലഹരി അല്ലെ, നമ്മൾ സാധാരണ ഭാഷയിൽ പറഞ്ഞ പ്രാന്ത് എന്ന് പറയും അല്ലെ.
കാരണം അത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ലോകത്തില് ആ ലഹരിയിലാണ് അത് പറയുന്നത്. അതേപോലെ തന്നെ പറഞ്ഞാണ് സമുദ്രത്തിൽ വസിക്കുന്ന മകൻ. പിന്നെ ഭക്തി നിത്യമായി ജീവിക്കുന്നത് ഭക്തിയുടെ സേവനത്തിന്റെ മഹാസാഗരത്തിലാണ്. അത് നമ്മൾ ഭക്തി രസാമൃത സിന്ധു സാഗരാണ് അല്ലെ. ഈ സാഗരത്തിന്റെ ഒരു ബിന്ദു നമുക്ക് കിട്ടിയാൽ തന്നെ പറഞ്ഞത് ഭക്തിയുടെ ഒരു ബിന്ദു നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് ശരിക്കും ആചാര്യന്മാര് പ്രാർത്ഥിക്കുന്നത് തന്നെ. ഭക്തിയിൽ നിത്യമായി ജീവിക്കുന്ന പിന്നെ യഥാർത്ഥ ഭക്തൻ ഭഗവാനുള്ള അതീന്ദ്ര ഭക്തി സേവനത്തിൽ ആഴിയിൽ തന്നെ എന്നാണ് എപ്പോഴും അർത്ഥം. സാവധാനം സമുദ്രത്തിൽ ഒഴുകുന്ന നദികൾ തുലനം ചെയ്യുന്ന മറ്റു പ്രക്രിയവർ ബന്ധനവുമില്ല. അപ്പൊ മറ്റുള്ള ഭക്തി മാർഗങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക നിർവിക്തവാദികളോ മായാവാദികളോ ഇതൊന്നും അവർക്ക് ബന്ധമില്ല. അവര് ശരിക്കും സമുദ്രം കിട്ടിക്കഴിഞ്ഞാൽ ആ സമുദ്രത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ ആനന്ദത്തിലായിരിക്കും. ആ ഭക്തി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഭക്തി കിട്ടാനായിട്ടും ബുദ്ധിമുട്ട്. കാരണം ഭക്തിയുടെ രസം ആസ്വദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പാൽപ്പായസം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ്. അതേപോലെ തന്നെ ഭക്തിയുടെ രസം ആസ്വദിച്ചു കഴിഞ്ഞാൽ വേറൊന്നിനും ആ വ്യക്തിക്ക് ആഗ്രഹം ഉണ്ടാവില്ല. ബാക്കിയല്ലാതെ ഒരു തോന്നൽ മാത്രമാണ്. ഇതാണ് ആനന്ദം എന്ന് പറയുന്നത്. അതാണ് ഇതിനൊരു ഉദാഹരണം പറഞ്ഞത്. അവര് സമുദ്രത്തിലാണ്, മകര മത്സ്യങ്ങളെ പോലെ സമുദ്രത്തിലാണ്. പക്ഷെ അതിനോട് ചുറ്റുമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും അവര് ശ്രദ്ധിക്കില്ല. അതിന് നമ്മളെ രീതിയിൽ നമ്മൾ ആചാര്യന്മാരെ ശ്രദ്ധിച്ചാൽ അവരെ ലോകത്തില് മുഴുകിയിരിക്കും. നമ്മൾ ചെന്ന് അവരെ പ്രണമിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ അവരെ പറ്റി പുകഴ്ത്തി പറയുന്നതോ നിന്ദിക്കുന്നതോ ഇതൊന്നും അവരെ സംബന്ധിക്കുന്ന കാര്യമല്ല. ഇതൊക്കെ ഭൗതികതയാണെന്ന് അവർക്കറിയാം. ഭൗതികത തന്നെ ഉയർന്നു കഴിഞ്ഞ വ്യക്തികളാണ് നിർവിദ്യവാദികൾ എന്ന് പറയുന്നത്. അവരെ തന്നെ അവര് ആ ലെവലിലാണ് കാണുക. അവർ ലെവൽ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മൈൻഡ് ചെയ്യുക അങ്ങനെയല്ല, നമ്മളെ ചിന്താഗതിയല്ല പറയുന്നത്. കാരണം അവരത്ര ആനന്ദത്തിൽ ഇരിക്കുകയാണ് അല്ലെ. ആനന്ദത്തിലാവുമ്പോ വേറെയുള്ള കാര്യങ്ങൾ അവര് ശ്രദ്ധിക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത ഭക്തിരസാമൃത സിന്ധുവിന് 19 ചാപ്റ്റർ നമ്മൾ ആദ്യത്തെ ലെവലിലാണ് പറയുന്നത് അല്ലെ. ആദ്യത്തെ ലെവലില് ടോട്ടല് എത്ര ചാപ്റ്റർ? 51 ചാപ്റ്റർ ഉണ്ട്. ശരിക്കും 51 ചാപ്റ്റർ എന്ന് പറയുമ്പോൾ ശരിക്കും ഭക്തിരസാമൃത സിന്ധു എഴുതിയിട്ടുള്ള ശ്ലോകങ്ങളായിട്ടാണ്, സംസ്കൃത ശ്ലോകങ്ങളായിട്ടാണ് ആര് എഴുതിയിട്ടുള്ളത്? രൂപഗോസ്വാമി എഴുതിയിട്ടുള്ളത്. പക്ഷെ അന്ന് പ്രഭുപാദ സ്വാമി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഗ്രന്ഥരൂപത്തിൽ, അതായത് നമ്മൾ ഗദ്യരൂപത്തിൽ സാധാരണ ഭാഷ്യത്തിൽ നമുക്ക് പറഞ്ഞു തരാ ചെയ്തത്. അപ്പൊ ഇതിൽ കാണുന്ന ഓരോ ഓരോ പാരഗ്രാഫോ അല്ലെങ്കിൽ 2 പാരഗ്രാഫോ 3 പാരഗ്രാഫോ ഒരു ശ്ലോകമായിരിക്കും. അപ്പൊ അങ്ങനെയാണ് ജനറൽ ആയിട്ട് വരുന്നത്. അപ്പൊ ഏകദേശം ഇതിൽ പറയുമ്പോ 51 ഇതുണ്ട്, എന്താ പറയാ, ചാപ്റ്റർ ഉണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ 4 വിഭാഗമായിട്ട് ഇതിനെ തിരിച്ചിട്ടുണ്ട്. 4 വിഭാഗമായിട്ട് 4 സെക്ഷൻ ആയിട്ട്. നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോ 51 ചാപ്റ്ററിനെ 4 ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പോർഷൻ 19 ചാപ്റ്റർ ആണ് നമ്മൾ പഠിക്കുന്നത്. 19 ചാപ്റ്റർ ആണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലത്തെ ജനറൽ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. എന്താണ് 19 ചാപ്റ്ററിൽ നമ്മൾ പഠിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് സാമാന്യ ഭക്തി, ജനറൽ ഡിസ്ക്രിപ്ഷൻ, അതായത് എന്താണ് ഭക്തി ഒരു സാമാന്യ ലെവലിൽ നമുക്ക് മനസ്സിലാക്കി തരാണ്. രണ്ടാമത്തെ സാധന ഭക്തി അല്ലെ. സാധന ചെയ്യണം, നമ്മൾ മനസ്സിലാക്കിയപ്പോൾ ഇതൊക്കെ മനസ്സിലായി, ഓക്കെ അങ്ങനെ പറഞ്ഞാൽ നമ്മൾ തിരിച്ചു പോയിട്ട് കാര്യമില്ല. നമുക്കത് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താണ്, നമ്മൾ കോളേജ് കണ്ടിട്ടില്ല, അവിടെ പോകണം അല്ലെ. അതാണ് സാധന ഭക്തി. അടുത്തതാണ് സാധന ഭക്തി എന്ന് പറഞ്ഞത്. അതിന് പ്രാക്ടീസ് ചെയ്യാം. മ്യൂട്ട് ചെയ്യട്ടെ ഹരേഷ്ണ. അപ്പൊ സാധന ഭക്തി പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ അറിഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അതാണ് നമ്മളിപ്പോ ചെയ്യണത്, ചെയ്യാൻ പറയുന്നത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് സാധന ഭക്തി? അറ്റ്ലീസ്റ്റ് നമ്മൾ 4 പ്രാവശ്യങ്ങളിൽ ഭഗവാനെ വിളിക്കുക, 4 ജപം ചെയ്യാന്ന് പറഞ്ഞ് അത്രയും നേരം ഭഗവാനെ നമ്മൾ വിളിക്കണം എന്നാ പറഞ്ഞു. നമുക്ക് 108, 16 ഇതിനൊക്കത്തിന് ലിങ്ക് ഉണ്ട്. മാത്സ് പരമായിട്ടൊക്കെ നോക്കി ഞാൻ ഒരു ദിവസം അതിന്റെ കാണിച്ചു തരാം. ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇമേജ് ചെയ്യാൻ പറ്റില്ല, ഈ കാൽക്കുലേഷൻ ഒക്കെ എങ്ങനെ കിട്ടിയെന്ന്. ഓക്കെ, അപ്പൊ സാധന ഭക്തി പ്രാക്ടീസ്. പിന്നെ ഭാവഭക്തി SHSC അതെന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഭാവഭക്തി എന്ന് പറയുമ്പോ ആനന്ദം നമുക്ക് കിട്ടാൻ തുടങ്ങും. മറ്റേതൊന്ന് സാധന ഭക്തിയിൽ നമുക്ക് ആനന്ദം കിട്ടുന്നില്ല. ഇപ്പൊ നമ്മൾ ജപിക്കണം, പലർക്കും ചെറിയൊക്കെ അനുഭവങ്ങൾ ഉണ്ടാവും, അത് വേറെ കാര്യം. ജനറൽ ആയിട്ട് പറയുമ്പോ ആനന്ദത്തിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. ഒരു ആനന്ദം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക്, അതില്ലാതെ എന്തോ ഒരു കുറവ് ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥ വരും. അതാണ് ഭാവഭക്തി എന്ന് പറയുന്നത്. ആ ഭാവഭക്തി കഴിഞ്ഞിട്ടാണ് പ്രേമഭക്തി, അതാണ് പരമാനന്ദം. ഇങ്ങനെയാണ് ജനറൽ ആയിട്ട് ഈ 19 ചാപ്റ്ററിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ എന്താണ്, എങ്ങനെയാണ് നമ്മൾ ഭാവഭക്തിയിലേക്ക് കടക്കുന്നത്, എന്താണ് ഭാവഭക്തി എന്ന് പറഞ്ഞാൽ എന്താ, അതാണ് സാധന ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ, പ്രേമഭക്തി എന്താണെന്ന് പറഞ്ഞാൽ എന്താ. ഇതെല്ലാം നമ്മൾ പതുക്കെ പതുക്കെ സാമാന്യ ഭക്തിയിൽ നിന്ന് സാധന ഭക്തിയിലേക്കും, സാധന ഭക്തിയിൽ നിന്ന് ഭാവഭക്തിയിലേക്കും, ഭാവഭക്തിയിൽ നിന്ന് പ്രേമഭക്തിയിലേക്കും നമ്മൾ കടക്കണം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ചാപ്റ്റർ 17 ഡീപ്പായിട്ടുള്ളതാണ്.
അപ്പൊ നമ്മള് പിന്നെ പ്രേമഭക്തി തന്നെ പല സെക്ഷൻ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പോവാണ്. പിന്നെ ഈ ഭക്തിരസാമൃത സിന്ധുവിന്റെ ജനറൽ ആയിട്ട് ഒന്നും കൂടി ഒന്ന് വിവരിക്കുകയാണ്. ഒന്നിന്റെ ചരിത്രം പറഞ്ഞു തരാണ് ഈ ഭക്തിരസാമൃത സിന്ധു, അത് രൂപഗോസ്വാമിയുടെ. അപ്പൊ രൂപഗോസ്വാമിയുടെ സ്ഥാനം അത് നമുക്ക് മനസ്സിലായി അല്ലെ. 6 ഗോസ്വാമിമാരിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രൂപഗോസ്വാമിയാണ്. അപ്പൊ അതെന്താണ്, അത് വൃന്ദാവന. അപ്പൊ രൂപഗോസ്വാമി ആരാണ്? വൃന്ദാവനത്തിലെ 6 ഗോസ്വാമികളിൽ ഒരാളാണ് ശരിക്കും രൂപഗോസ്വാമി. പിന്നെ കൃഷ്ണനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും സംസാരിക്കണമൊക്കെ എന്താണ്, കൃഷ്ണനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ചരിത്രം വേറൊന്നോട് പറയുന്നത്, നമ്മളെല്ലാവരും രാഗാനുഗാസ്, അതായത് നമ്മളെല്ലാവരും രൂപഗോസ്വാമി പറഞ്ഞ രീതിയിലാണ് നമ്മൾ ഭക്തി ഇപ്പൊ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭക്തിയുടെ പ്രാക്ടീസ് എങ്ങനെ ചെയ്യണമെന്ന് രൂപഗോസ്വാമി നമ്മളെപ്പോലുള്ള സാധാരണ വ്യക്തികൾക്ക് പറഞ്ഞു തരാണ് ഇതിൽ കൂടെ. ചൈതന്യ മഹാപ്രഭു രൂപ പരമ്പരയിലുള്ള പാരമ്പര്യം, ചൈതന്യ മഹാപ്രഭു മുതൽ രൂപ വരെയുള്ള പാരമ്പര്യം, അത് നമുക്ക് ആ പരമ്പരയിൽ കൂടിയാണ് അല്ലെ രൂപഗോസ്വാമി വരുന്നത്. അതും കൂടിയാണ് ഇത്തരം ഒരു സെക്ഷൻ. അടുത്തത് പറയുന്നത് ഇതിന് ഈ 6 ഉദ്ദേശങ്ങൾ ഇതിലുണ്ട്. എന്താണ് നമ്മൾ എന്താ പറയുന്നത്, ഭക്തിരസാമൃത സിന്ധു പഠിക്കുന്നതിന്റെ കാര്യം, നമ്മൾ എന്തുകൊണ്ടാണ് ഈ ബുക്ക് വായിക്കണം, പഠിക്കണം എന്നും അല്ലെങ്കിൽ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. ഇതിൽ 6 കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മളെ ഓരോരുത്തരെയും ഒരു ഗോസ്വാമിയാക്കാം. ഗോസ്വാമി നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഗോസ്വാമി എന്ന് പറയുമ്പോൾ എന്താണ്, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറം നിൽക്കുന്ന ഒരു വ്യക്തിനാണ് ഗോസ്വാമി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഒന്ന് നമ്മളെ ഗോസ്വാമി ലെവലിലേക്ക് ഉയർത്താം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം എന്നുള്ള വ്യക്തി. ആ ലെവലിൽ എത്തുമ്പോഴാണ് രൂപ ഗോസ്വാമി എന്നുള്ള ലെവലിലേക്ക് ഗോസ്വാമി എന്നുള്ള ലെവലിലേക്ക് നമ്മൾ വരുന്നത്. പിന്നെ ഭക്തിരസം, മെറ്റീരിയൽ രസം. ഭക്തിരസമുണ്ട്, മെറ്റീരിയൽ രസമുണ്ട്. മെറ്റീരിയൽ രസം എന്നാൽ ഭൗതികമായിട്ട് നമുക്ക് കിട്ടുന്ന രസം, പിന്നെ ഭക്തിപരമായിട്ട് കിട്ടുന്ന രസം. ഇത് രണ്ടും രണ്ടാണ്. ഭക്തി കൊണ്ട് നമുക്കൊരു രസം കിട്ടും, ഭൗതികത കൊണ്ട് നമുക്ക് രസമുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം ഇത് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഭക്തിപരമായിട്ട് കിട്ടുന്ന ആനന്ദവും അല്ലെങ്കിൽ മെറ്റീരിയൽസ് ഭൗതികമായിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യം അതുകൊണ്ട് കിട്ടുന്ന രസം, ഇത് തമ്മിലുള്ള വ്യത്യാസം പറയണം. പിന്നെ അടുത്തത് ഭൗതികപരമായ സേവനത്തിലുള്ള ഭൗതിക ലോകത്ത് ജീവിക്കാനുള്ള പ്രായോഗികമായിട്ടുള്ള സൂചനകൾ. ഭക്തിപരമായിട്ടുള്ള സേവനത്തിലൂടെ ഭൗതിക ലോകത്ത് ജീവിക്കാനുള്ള പ്രായോഗികമായിട്ടുള്ള സൂചനകൾ. നമുക്ക് ഭൗതികത നമുക്ക് പെട്ടെന്ന് കളയാൻ പറ്റില്ല അല്ലെ. നമ്മൾ വിചാരിക്കണ പോലെ നാളെ തൊട്ട് ഞാൻ ഒന്നും വേണ്ട, ഞാൻ ഹിമാലയത്തിൽ പോയിരിക്കുക, വെറുതെ ഇരിക്കുക, അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം പ്രത്യേകിച്ച് നമ്മൾ ഗൃഹസ്ഥരാണ്, നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാനേ പറ്റില്ല. 99% ഗൃഹസ്ഥരായിരിക്കും ഇതില്. അപ്പൊ നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ എന്താണ്, നമ്മുടെ ജീവിതത്തിൽ ഭക്തി സേവനം ചെയ്യാം. അതായത് ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് പ്രാക്ടിക്കലായിട്ട്, നമുക്ക് എപ്പോഴും വലിയ വലിയ തത്വജ്ഞാനങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ സയൻസിന്റെ അൾട്ടിമേറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, സാധാരണക്കാർക്ക് അറിയാവുന്ന രീതിയിൽ പറഞ്ഞു തരാൻ പറയും. എന്ന് പറഞ്ഞ പോലെ ഭക്തി എങ്ങനെ സാധാരണ ലെവലിൽ പ്രായോഗികമാക്കാം എന്നാണ് ഇതിൽ കൂടെ ഒന്ന് പറഞ്ഞു തരുന്നത്. വ്യത്യസ്ത രസങ്ങൾ യഥാർത്ഥ സ്നേഹത്തെ ഉത്തേജിപ്പിക്കുക. അപ്പൊ വ്യത്യസ്ത രസങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ നമ്മൾ പറഞ്ഞു 12 രസങ്ങളുണ്ട്. ഇതിലേത് രസത്തിൽ എടുത്താലും നമുക്ക് എന്താണ് അൾട്ടിമേറ്റ് എവിടെ എത്തേണ്ട, ആ സ്നേഹത്തിലേക്ക് നമ്മൾ എത്തണം. അല്ലെങ്കിൽ നമ്മൾ വേറെ രീതി പറഞ്ഞ പ്രേമത്തിലേക്ക് എങ്ങനെയാണ് എത്തേണ്ടത്, ഭഗവാന്റെ പ്രേമരസത്തിലേക്ക് നമ്മൾ എങ്ങനെയാണ് എത്തേണ്ടത് അതിനെപ്പറ്റി പറയാണ്. പിന്നെ എല്ലാ ജീവികളെയും സ്നേഹിക്കാനുള്ള ശാസ്ത്രം. നമ്മളെ ഭഗവാൻ എന്ന് പറഞ്ഞ മാറി എല്ലാവരും ഭഗവാനാണ് സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലെ. എല്ലാവരും ഭഗവാന്റെ മക്കളാണ് അല്ലെ. അപ്പൊ നമ്മൾ എന്താണ്, എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവരാം. പരിശീലിക്കുന്ന ഭക്തരുടെ ഭക്തി ജീവിതം പരിപോഷിക്കുക. പരിശീലിക്കുന്ന ഭക്തരുടെ ജീവിതം പരിപോഷിപ്പിക്കുക. പരിശീലിക്കുന്ന ഭക്തരുടെ ഭക്തി ജീവിതം അപ്പൊ നമ്മൾ ഭക്തി നമ്മളെല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും കൂടെ പരിപോഷിപ്പിക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങളും ഇതിൽ പറഞ്ഞു തരുന്നത്. ഇതാണ് ജനറൽ ആയിട്ട് എന്താണ് ഈ നെക്ടർ ഓഫ് സെക്ഷൻ NOD ഭക്തിരസാമൃത സിന്ധുവില് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ കുറെ ശ്ലോകങ്ങളുണ്ട്. അതിൽ 2-3 ശ്ലോകങ്ങൾ കുറച്ചും കൂടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളുണ്ട്. അതാണ് ഇതിൽ പറഞ്ഞത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് അന്യാഭിലാഷദശൂനം ജ്ഞാനകർമാദിനാവൃതം അനുകൂലേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ എന്നാ പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞു, ഇങ്ങനത്തെ ശ്ലോകങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഇതാണ് ശ്ലോകം ആരെഴുതിയിട്ടുള്ള രൂപഗോസ്വാമി എഴുതിയിട്ടുള്ളത്. അതാണ് ശരിക്കും ഗദ്യ രൂപത്തിൽ നമ്മുടെ പ്രഭാസ്വാമി അത് ഓരോരായിട്ടും വിശദീകരിച്ച് തന്നെ ഭാവാർത്ഥവും കാര്യങ്ങളും ക്ലിയർ ആയിട്ട് പറഞ്ഞത്. അപ്പൊ ഈ ശ്ലോകത്തിന്റെ അർത്ഥം പറഞ്ഞത്
ഭൗതിക ലാഭത്തിനോ ഫലവത്തായ പ്രവർത്തനത്തിലൂടെയോ തത്വചിന്താപരമായ ഊഹാപോഹങ്ങളിലുള്ള നേട്ടം ആഗ്രഹിക്കാതെ പരമഭഗവാനായ കൃഷ്ണനോട് ഒരു അതീന്ദ്ര സ്നേഹപൂർവ്വമുള്ള സേവനം അനുഷ്ഠിക്കണം. അതിനെയാണ് ശുദ്ധ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിനെ പറ്റി നിർവചിക്കുന്നത് ശുദ്ധ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അത് ഞാൻ പറഞ്ഞ അറ്റ്ലീസ്റ്റ് നമ്മൾ നാമങ്ങനെ ജപിച്ചു കഴിഞ്ഞാലോ നമ്മൾ കുറച്ചെങ്കിലും ഇതെന്താണെന്ന് നമുക്കൊരു ഇത് കിട്ടുള്ളൂ എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറയുന്നത് നമുക്ക് ഒന്നും ഭൗതികമായിട്ട് ലഭിക്കില്ല. ഭൗതികമായിട്ട് ലഭിക്കേണ്ട രീതിയിൽ നമ്മളിതും ചെയ്യരുത്. ഞാൻ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് തരും, കച്ചവടക്കാരനല്ല ഭഗവാൻ. നമ്മൾ അങ്ങനത്തെ ഒരു മൈൻഡില്ല. അത് പ്രേമഭക്തിയിലേക്ക് കിടക്കുമ്പോഴാണ് അതിനുള്ള ഭക്തിയിലേക്ക് ഇതും കിട്ടും. അത് തെറ്റെന്നല്ല പറഞ്ഞത്. അത് നമ്മൾ സുഹൃത്തുക്കളുടെ കൂട്ടത്തില് പഠിച്ചിട്ടുള്ളതാണ്. അതൊക്കെ 4 സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അത് തെറ്റെന്നല്ല പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ 10th പഠിക്കുമ്പോ 1+1=2 എന്ന് വരും പഠിപ്പിക്കുകയില്ല. മനസ്സിലായേ? എന്ന് പറഞ്ഞ ഭക്തിയിലേക്ക് ഉയരുമ്പോൾ ചെറിയ ക്ലാസ്സിലത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഉയർന്ന ക്ലാസ്സിൽ ചെറിയ ക്ലാസ്സിലത്തെ പാഠങ്ങൾ പഠിപ്പിക്കില്ല. ആ ഭക്തിയിലെ ഏറ്റവും ഉയർന്ന തലത്തിൽ എത്തണം ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലാണ് അല്ലെ നമ്മൾ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭൗതിക ലാഭത്തിനോ ഫലവത്തായ പ്രവർത്തനങ്ങളിലൂടെയോ തത്വചിന്തപരമോ ഊഹാഭോഗങ്ങളിലൂടെയുള്ള നേട്ടമോ ആഗ്രഹിക്കാതെ പരമഭഗവാൻ കൃഷ്ണൻ ഒരാൾ അതീന്ദ്ര സ്നേഹപൂർവ്വമായ സേവനം അനുഷ്ഠിക്കണം. നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെ, നമ്മളത് പറഞ്ഞിട്ട് നൈഷ്ഠിക അല്ലെ. നൈഷ്ഠിക എന്ന് പറയുമ്പോൾ എന്നാൽ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മള് ഭഗവാനെ മാത്രം ആരാധിക്കുക. അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പറയില്ല, അമ്മയും മകനും തമ്മിലുള്ള ഒന്നും പ്രതീക്ഷിക്കാണ്ടാണ് സ്നേഹം കൊടുക്കണം അല്ലെ. എന്ന് പോലെ ആയിരിക്കണം എന്നാണ് ഭഗവാനോടുള്ള കാര്യങ്ങൾ. അതിനാണ് ശുദ്ധ ഭക്തിയുദ്ധ സേവനം. അത് ഭക്തിരസാമൃത സിന്ധുവിന്റെ ഒരു ശ്ലോകത്തിൽ പറഞ്ഞാണ്. അപ്പൊ ശ്ലോകങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ മാത്രം ഒന്ന് കോട്ട് ചെയ്തെന്നുള്ളൂ. പിന്നെ അടുത്ത് വരുന്ന ശ്ലോകം സർവോപതി നിർമുക്തം തത്പത്താന നിർമ്മലം ഋഷികേശ സേവനം ഭക്തിരുച്ചതേ. ഭക്തി അല്ലെങ്കിൽ ഭക്തി സേവനം എന്നാൽ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും പരമപുരുഷനായ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും യജമാനനായ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുക എന്നതാണ്. അപ്പൊ ഭക്തി സേവനം എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഋഷികേശൻ ആണ്. ഋഷികേശ. അപ്പൊ എന്താണ് പറഞ്ഞത്? നമ്മളെ ഇന്ദ്രിയങ്ങളെല്ലാതും ഋഷികേശൻ എന്ന് പറയാം അല്ലെ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ അല്ലെ. അപ്പൊ ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥനാരാണ്? ഭഗവാൻ. ആ ഭഗവാന് വേണ്ടി നമ്മൾ സേവനത്തിൽ ഉപയോഗിക്കുക. അപ്പൊ ഭഗവാൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ നമ്മളും സന്തോഷിക്കും അല്ലെ. നമ്മളെ യജമാനൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ എന്താ, താഴെയുള്ള ആരാണെന്ന് വെച്ചാൽ അവർ സന്തോഷിക്കും അല്ലെ. നമ്മളൊരു കമ്പനിയിൽ കമ്പനി ഓണർ ഹാപ്പി ആയി കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാവും. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് തന്നെയാണ് ഭഗവാന്റെ അംശങ്ങളായ നമ്മൾ ഭഗവാൻ സന്തോഷിക്കുന്നതിലൂടെ നമ്മൾ സന്തോഷിച്ചിരിക്കുക. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക, സേവനത്തിൽ മുഴുകുക. ആത്മാവ് പരമാത്മാവിനെ സേവിക്കുമ്പോൾ, ആത്മാവ് നമ്മൾ അല്ലെ പരമാത്മാവിനെ സേവിക്കുമ്പോൾ 2 പാർശ്വഫലങ്ങളുണ്ട്. ഒരുവൻ എല്ലാ ഭൗതിക പദങ്ങളിൽ നിന്നും മുക്തനാകുന്നു. അപ്പൊ നമ്മുടെ ആത്മാവ് കൊണ്ട് ഭഗവാനെ എന്താണ് സേവിക്കുകയാണെങ്കിൽ 2 ഗുണമുണ്ടെന്ന് പറഞ്ഞു. ഒന്ന്, എന്നാൽ ഭൗതിക പദവികൾ എന്ത് തന്നെ പൊസിഷൻ ആണെങ്കിലും നമ്മൾ അത് ഉപേക്ഷിക്കും. നമ്മൾ അധികം ഉപേക്ഷിക്കുന്നത് നമ്മൾ അറിയാണ്ട് നമ്മൾ മുക്തനാകും. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നതിലൂടെ അവന്റെ ഇന്ദ്രിയങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നു. അങ്ങനെ പോകുമ്പോൾ എന്താണ്, അവന്റെ ഇന്ദ്രിയങ്ങളും ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ 2 കാര്യമാണ് ഭഗവാൻ. അതാണ് നമ്മൾ പറയുന്നത്. മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പല കാര്യങ്ങളും ഇതിപ്പോ നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് പറയും, പല എന്താണ് യമനിയമങ്ങൾ, അങ്ങനെ കുറെ പോയിന്റ്സുകളുണ്ട്. അതൊന്നും വലിയ കാര്യം. നമുക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. നമ്മൾ പറയാം, നമ്മൾ ജന്മം എടുക്കുമ്പോൾ തന്നെ ഭൗതിക ലോകത്തിൽ നമുക്ക് ശരി ചെയ്യാൻ കഴിയില്ല. നമുക്ക് കുറെ ന്യൂനതകളുണ്ട്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ വീണുകൊണ്ടിരിക്കും. ഒരു ചെറിയ കുട്ടി നടക്കുന്ന പോലെയാണ്. അപ്പൊ അത് വീഴും, എനിക്കും വീണ്ടും നടക്കും. അപ്പൊ ഇതിൽ പറഞ്ഞ നമ്മൾ ഭക്തി മാത്രം നമ്മൾ വിടാതിരിക്കുക. അങ്ങനെ ഭക്തി മാത്രം വിടാതിരുന്നു കഴിഞ്ഞാൽ, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ, തീർച്ചയായിട്ടും നമ്മൾ അറിയാതെ തന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പതുക്കെ നമ്മൾ മാറ്റിക്കൊണ്ട്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് ഡയറക്റ്റ് പ്രൊപ്പോർഷൻ. അതായത് ഭക്തി കൂടുമ്പോ ഭൗതികത കുറയും, ഭൗതിക കൂടുമ്പോ ഭക്തി കുറയും. ഇത് രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോകുന്ന കാര്യങ്ങളാണ്. അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ജസ്റ്റ് ഒന്ന് പറയുവാണ്. കാരണം പണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെ ഭക്തിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു എന്നാണ് സയൻസ്. പിന്നെ ഇപ്പൊ അതായത് ഭക്തിയുടെ നേരെ ഓപ്പോസിറ്റ് കൺസെപ്റ്റ് ആയിരുന്നു ഏത് സയൻസിനുണ്ടായിരുന്നത്. രണ്ടും 2 ഡയറക്ഷനിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരുന്നത്. ഒരെണ്ണം മുകളിലേക്കാണെങ്കിൽ ഒരെണ്ണം താഴത്തേക്ക്. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇതൊന്ന് പതുക്കെ ചെരിയാൻ തുടങ്ങി. അതായത് സയൻസ് കുറച്ച് ചെരിയാൻ തുടങ്ങി. ഇതിപ്പോ പതുക്കെ ഇത് ഒന്നാണെന്നുള്ള അവസ്ഥയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ നമുക്കിപ്പോ കുറെ ചാനലൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് ഒരു സത്യമാണ്.
അത് നമുക്കറിയാൻ പറ്റാത്ത കാര്യമാണ്. അതിന് അതീന്ദ്രിയ സാഹിത്യം എന്ന് സിമ്പിൾ ആയിട്ട് പറയും. ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്താണ്, നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അടുത്ത ശ്ലോകം പറയുന്നത് അതി ശ്രീകൃഷ്ണ നാമാതി നാ ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയ സേവൻമുഖി ജുഹദേ സ്വയമേവ സ്ഫുരതി അദഹ. ഭൗതികമായി മലിനമായ ഇന്ദ്രിയങ്ങളുടെ ശ്രീകൃഷ്ണന്റെ നാമം, ഗുണ, വിനോദങ്ങൾ എന്നിവയുടെ അതീന്ദ്രിയ സ്വഭാവം ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പൊ പറഞ്ഞ പോയിന്റ് തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച്, കാരണം ഈ ഇന്ദ്രിയങ്ങൾ എങ്ങനെ ഭൗതികതയ്ക്ക് വേണ്ടി മാത്രം സൃഷ്ടിച്ചപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. അപ്പൊ ഈ ഇന്ദ്രിയം ഉപയോഗിച്ച് നമ്മൾ ഭൗതിക ലോകത്ത് വന്നപ്പോൾ ഈ ഭൗതിക ലോകത്തെ മനസ്സിലാക്കാനും ശ്രമിക്കാനും വേണ്ടി നമുക്ക് കിട്ടിയിട്ടുള്ളതാണ് ഇന്ദ്രിയം. അല്ലാണ്ട് വേറെ അതിനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, 3D പണ്ടുള്ള സിനിമ തിയേറ്ററിൽ നമുക്ക് 3D പിക്ചർ കാണുമ്പോൾ 3Dയുടെ കണ്ണട എടുത്ത് വയ്ക്കും, അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ അത് അവിടെ നിന്ന് ഊതി വെച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് പോരും. എന്നിട്ട് പറഞ്ഞ പോലെയാണ് നമ്മളെ ഇന്ദ്രിയം ശേഷി. അപ്പൊ ഇതുകൊണ്ടൊന്നും നമ്മൾ ഇന്ദ്രിയം കൊണ്ട് ഭഗവാനെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണ് എന്ന് പറഞ്ഞത് ഈ ഭൗതിക ലോകത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് ശ്രീകൃഷ്ണന്റെ നാമരൂപ ഗുണ വിനോദങ്ങൾ എന്നിവയുടെ അതീന്ദ്രിയ സ്വഭാവം ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭൗതിക ലോകത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ആത്മീയതയ്ക്ക് വേണ്ടിയിട്ടുള്ളതല്ല. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് പറഞ്ഞത് അതേ ശ്രീകൃഷ്ണ നാമാതി ന ഭവേത് ഗ്രാഹം ഇന്ദ്രിയേ. ഇന്ദ്രിയം കൊണ്ട് നമുക്ക് ഭഗവാന്റെ നാമത്തെയോ രൂപത്തെയോ ഗുണത്തെയോ വിനോദങ്ങളെയോ മനസ്സിലാക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. ഭഗവാന്റെ രൂപം, നാമം, ഗുണം ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഭഗവാന്റെ രൂപവും നാമവും ഗുണവും ഒന്ന് തന്നെയാണ്, ലീലകളും. അപ്പൊ നമുക്ക് നമുക്ക് ചിന്തിക്കാനും പറ്റില്ല അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെ? ഭഗവാന് ജനനമില്ല, മരണമില്ല, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പ്രാക്ടിക്കൽ അല്ല, യുക്തിപരമായിട്ട് എവിടെയും എത്താത്ത കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഒരാൾ ആത്മീയമായി പൂരിതനാകുമ്പോൾ മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയമായ നാമവും രൂപവും ഗുണവും വിനോദവും അവന് വെളിപ്പെടുകയുള്ളൂ. അപ്പൊ നമ്മളും ഇതേപോലെ തന്നെ എന്താണ്, അതീന്ദ്രിയ അവസ്ഥയിലേക്ക് കടന്നാലേ അതീന്ദ്രനായ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇത് രണ്ടും ഒരേപോലെ ആവണം. നമ്മളും ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാലേ ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇതാണ് ഈ ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേകൃഷ്ണ പ്രഭുജി, പുസ്തകത്തിനകത്തുള്ളതാണോ ഈ പറയുന്നത്? ഈ പുസ്തകത്തിനകത്തുള്ളത് ഈ 3 ശ്ലോകം ഇതിലില്ല, അത് വേറെ തന്നിട്ടുള്ളതാണ്. ഓക്കെ, ബുക്കിൽ ശ്ലോകങ്ങളില്ല ഹരേ കൃഷ്ണ. പക്ഷെ 3-4 ശ്ലോകം പറയാൻ പറഞ്ഞാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ നമ്മൾ ഈ ബുക്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതില് ഉള്ളടക്കത്തിൽ അവതാരികയില് നമുക്ക് 1 തൊട്ട് 19 ഭാഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞില്ല, 19 ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിൽ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ പരിശുദ്ധി ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ. ഇതാണ് നമ്മൾ നാളെ എടുക്കാൻ പോകണം. പരിശുദ്ധി ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ, ഭക്തിയുടെ പ്രാഥമിക തലങ്ങള്, ഭക്തി സേവനം കൈക്കൊള്ളാൻ അർത്ഥിക്കുന്നവന്റെ യോഗ്യത. നമ്മൾ യോഗ്യത ഉണ്ടാവണം. ഭഗവാനെ സേവിക്കുന്നതിന് നമുക്ക് കുറച്ച് യോഗ്യത ഉണ്ടാവണം, അല്ലെ? നമുക്കറിയാം, മിലിറ്ററിയിലോ അല്ലെങ്കിൽ പോലീസിലൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ കുറച്ച് അവര് കുറെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ എടുക്കാം. ഇതുപോലെ തന്നെ ഭക്തിയിലേക്ക് കടക്കുമ്പോഴും നമ്മൾ അതിൽ കുറച്ച് യോഗ്യത നമ്മൾ നേടിയിരിക്കണം. പിന്നെ ഭക്തിയുടെ സേവനം മുക്തിക്കപ്പുറമാണ്. മുക്തി എന്ന് പറഞ്ഞ ഭക്തിയല്ല, ഇത് രണ്ടും രണ്ടാണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടാണ് അത് പറഞ്ഞത്. ഭക്തി സേവനത്തിന്റെ പരിശുദ്ധിയോടുകൂടി ആയിരിക്കണം ഭക്തി ചെയ്യേണ്ടത്. ഭക്തി സേവനം എങ്ങനെ നിർവഹിക്കാം? നമുക്ക് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഇഷ്ടത്തിനല്ല പൂജാകർമ്മങ്ങൾ ചെയ്യണത്, അല്ലെ? അതിന് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായി? ആ രീതിയിൽ നമ്മൾ അത് ചെയ്യണം. ഭക്തി തത്വങ്ങളെ സംബന്ധിച്ചിട്ടുള്ള തെളിവുകൾ, ഭക്തി തത്വങ്ങൾ എവിടെയാണ്, എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഒക്കെ പറഞ്ഞിട്ടുള്ള തെളിവുകളാണ് പറഞ്ഞു തരുന്നത്. ഒഴിവാക്കേണ്ട അപരാധങ്ങൾ, നമ്മൾ ചെയ്യുമ്പോൾ പല തെറ്റുകളും കാര്യങ്ങളൊക്കെ നടക്കും, അല്ലെ? അതൊക്കെ ഒഴിവാക്കേണ്ട കാര്യങ്ങളുണ്ട്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട് ഭക്തിയിൽ കടക്കുമ്പോൾ. അതിനെപ്പറ്റി പറഞ്ഞു തരുന്നു. ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള ഉപരിചിന്തനങ്ങൾ, പിന്നെ അതിന്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ, ശ്രവണ സ്മരണ സമ്പ്രദായങ്ങൾ, ശ്രവിക്കുക സ്മരിക്കുക, ഇതൊക്കെ നമ്മളെ നടത്തണം. അതിന് പലതരം സമ്പ്രദായങ്ങളുണ്ട്. ആ സമ്പ്രദായം എന്താണെന്ന് പറഞ്ഞു തരുന്നത്. അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങൾ, ഭഗവാൻ അതീന്ദ്രിയ ലെവലത്തിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ സേവിക്കുമ്പോൾ അതിന്റെ സ്വഭാവങ്ങൾ എന്തൊക്കെയായിരിക്കും, അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റ് ഉപവാസം. അപ്പൊ അതീന്ദ്രിയത എന്ന് നമ്മൾ എപ്പോഴും മനസ്സിലുണ്ടാവണം. ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമാണ് അതീന്ദ്രിയത, അല്ലെ? അപ്പൊ ആ ലെവലിലേക്ക് എത്തണം. ആ ലെവലിലാണ് ഭഗവാനെ നമ്മൾ സേവിക്കുന്നത്. നമ്മളിപ്പോ ചെയ്യണത് എന്താണ്? സാധാരണ നമ്മളെ പോലെ തന്നെയാണ് നമ്മൾ സേവിക്കുന്നത്. അല്ല, നമ്മൾ അതീന്ദ്രിയ ലെവലിലേക്ക് നമ്മൾ സേവന താല്പര്യം കടക്കും. ഭക്തി അവിടെ എത്തുമ്പോൾ പിന്നെ മനസ്സുകൊണ്ടൊക്കെ എത്തിയാൽ മതി. അവിടെ എന്തിനാ, അതിനൊരു കഥ അത് ഇതിൽ വരുന്നുണ്ട്, അപ്പൊ പറയാം നമുക്ക്.
ഭക്തിയുത സേവനത്തിന് 5 പ്രബല രൂപങ്ങൾ: ഭക്തിപരമായ യോഗ്യതകൾ, സ്വാത്മചോദിതമായ ഭക്തിയുത സേവനം, സ്വാത്മചോദിതമായ ഭക്തിയെ കുറിച്ച് അല്പം കൂടി, ഹർഷോത്മതമായ പ്രേമം, ഹർഷോത്മതമായ പ്രേമിയുടെ സ്വഭാവം, പ്രേമി അതായത് നമ്മളെ സ്വഭാവം എന്ന് വെച്ചാൽ ആ ഹർഷോത്മത അവസ്ഥയിലേക്ക് നമ്മൾ ഉയരാ. അതായത് നമ്മള് ശരിക്കും ഭഗവാനെ കാണുമ്പോ നമുക്കുണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ചിലവർക്ക് പല ക്ഷേത്രങ്ങളിൽ പോകുമ്പോ ഭഗവാന്റെ വിഗ്രഹം കാണുമ്പോ തന്നെ കണ്ണുനീര് വരും, അല്ല ചിലപ്പോൾ ഭഗവാനെ ആലോചിക്കുമ്പോ പല രീതിയിലുള്ള കാര്യങ്ങൾ വരും. അങ്ങനത്തെ ഒരു അവസ്ഥ അതിപ്പോ നമുക്ക് ജനറൽ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇതൊന്നല്ല, അതിന്റെ ഹൈ ലെവലിലുള്ള, അതാണ് ചൈതന്യ മഹാപ്രഭുവിനും അങ്ങനെ പല ഭക്തന്മാരിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും. ആ ഹർഷോത്മത പ്രേമിയുടെ സ്വഭാവം, പ്രേമിയാണ്. ഭഗവാനെ സ്നേഹിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന അവസ്ഥ ഭഗവത്മായ ശുദ്ധ പ്രേമത്തിൽ ഭക്തിയുത സേവനം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. പിന്നെ ഒന്നും കൂടി ഉണ്ട്. ഇതിൽ നമ്മൾ പറഞ്ഞില്ലേ 4 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഭക്തിരസാമൃത സിന്ധുവില് 4 പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പാർട്ട് എന്ന് പറഞ്ഞത് 4 പാർട്ട് എന്ന് പറഞ്ഞപ്പോ ഏകദേശം 50 ചാപ്റ്റർ ആണ് ഇതിൽ വരുന്നത്, 51 ചാപ്റ്റർ. അപ്പൊ അതിലെ 19 ചാപ്റ്റർ, ഈ 19 ചാപ്റ്ററിൽ പറയുന്നത് എന്താണ്? ഒരു ജനറൽ ആയിട്ട് പറയുമ്പോ അവയിൽ ആദ്യത്തേത് ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള ഒരു പൊതുവിവരണമാണ്. ഭക്തിയുത സേവനം എങ്ങനെ ചെയ്യാം എന്നതിനെ പറ്റിയുള്ള ഒരു പൊതുവിവരണമാണ് ആദ്യത്തെ ലെവല്. രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ വിവരിക്കുന്നു. ഭക്തിയുത സേവനം എങ്ങനെയാണ്, നിയമങ്ങൾ, അപ്പൊ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാണ്. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ പരമാനത്തിലെ ഭക്തിയുത സേവനം, പരമാനന്ദത്തിലുള്ള ഭക്തിയുത സേവനം. പിന്നെ നാലാമത്തെ എന്ന് പറയുന്നത് ഈശ്വര പ്രേമത്തെ കുറിച്ചാണ്. ഈശ്വര പ്രേമത്തെ കുറിച്ച് മാത്രമാണ് നാലാമത്തെ കാര്യം പറയണമെന്ന് വെച്ചാൽ. അങ്ങനെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിനെ തന്നെ വേറെ രീതിയിൽ പറയുന്നത് പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തമം. ഒരു സമുദ്രം പോലെയാണല്ലോ കണക്കൂട്ടിട്ടുള്ളൂ. ഭക്തിരസാമൃത സിന്ധു ആണല്ല, സമുദ്രം പോലെ. അപ്പൊ സമുദ്രത്തിൽ എന്താണ് 4 സെക്ഷനായിട്ട് തിരിക്കാം. നമ്മൾ എന്തുണ്ടെങ്കിലും 4 നമുക്ക് ഇരിക്കാം. ബ്രഹ്മാവിന്റെ 4 തല പോലെ അല്ലെ, ബ്രഹ്മാവിന്റെ 4 തല എന്ന് പറഞ്ഞാൽ 4 വേദങ്ങളാണ്, നമുക്കറിയാം അല്ലെ. അപ്പൊ 4 എന്നുള്ള സംഗതിയാണ്. 4 എപ്പോഴും 4 ഉണ്ടാവും, 4 ഇല്ലാണ്ട് ഒന്നും ഉണ്ടാവില്ല, 4 ചുറ്റുപാട്. അപ്പൊ അതാണ് പറഞ്ഞത് അവിടെ. അപ്പൊ അവന് പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തമം, ഇങ്ങനെ 4ആയിട്ട് തിരിച്ചിരുന്നു. അതിനെ തന്നെയാണ് പറഞ്ഞത് ഓരോ വിഭാഗത്തിൽ പറഞ്ഞത്. ആദ്യത്തെ എന്നാണ് ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള പൊതുവിവരണമാണ്. രണ്ടാമത്തെ ഭാഗം ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ വിവരിക്കുന്നു. മൂന്നാമത്തെ തരംഗം പരമാനത്തിലെ ഭക്തിയുത സേവനമാണ്. അത്യന്തിക ലക്ഷ്യമായ ഈശ്വര പ്രേമത്തെ കുറിച്ചാണ് 4ാമത്തെ തരംഗം എന്ന് പറയുന്നത്. പിന്നെ വേറെ ഇതിൽ കുറച്ചും കൂടി 2-3 പോയിന്റ്സ് എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ആചാര്യന്മാരെ പിന്തുടരാ, അനുശീലനം എന്നാണ് പറഞ്ഞത്. ആചാര്യന്മാരെ പിന്തുടരുക, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാ പറയുന്നത്. വേറെ എന്തെങ്കിലും പോയിന്റ്സ് നോക്കട്ടെ. ഓക്കെ, ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പൊ ആദ്യത്തെ ഒരു ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് നാളെ തൊട്ട് നമുക്ക് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാം. ഇത്തരം പറഞ്ഞതിൽ പ്രഭുജി മറ്റത്ര സിമ്പിൾ അല്ല ഇത്. ഏത് ഈ ഭക്തിരസാമൃത സിന്ധു കേട്ടപ്പോ തോന്നിയത് അത് സിമ്പിൾ ആണ് മാതാജി. അങ്ങനല്ല, നമ്മള് ഇതില് ശരിക്കും ഭക്തിയുടെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് ചാപ്റ്റർ സിമ്പിൾ ആണ്. ഇതിപ്പോ ഒരു ഇൻട്രൊഡക്ഷൻ കുറച്ചൊരു ടഫായിട്ട് തോന്നിയെങ്കിലും അത് ചാപ്റ്റേഴ്സ് സിമ്പിൾ ആണ്, കുഴപ്പമില്ല. പിന്നെ ഇത് ഭക്തി നമ്മൾ ആ തലത്തിൽ ചിന്തിക്കുമ്പോ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ഭക്തി കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇത്രയും നേരം പഠിപ്പിച്ചത് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവാൻ പ്രയാസം. അത് ചിലപ്പോ ഒന്നും കൂടെ ഒരു ഇതുണ്ടാവും. അപ്പൊ റെക്കോർഡ് ഉണ്ടോ? റെക്കോർഡ് ഉണ്ട്, പക്ഷെ പുസ്തകത്തിൽ ഇതെല്ലാം ഇല്ല. ആ പുസ്തകത്തിലില്ല, ബുക്കിലില്ല. ശരിക്കും പല കുറച്ച് സ്പീഡിലും കൂടാ പോയത്. അപ്പൊ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും. ഞാൻ സ്ലോയിൽ നിന്നാ വിചാരിച്ചത്. നമുക്കത് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ട് പ്രഭുജി. ഓഹോ രേഷ്ണ, ഇപ്പൊ ഞാൻ നാളത്തോട്ട് ഒന്ന് പറയാം. അങ്ങനെ സ്പീഡ് കൂടുമ്പോ നിങ്ങൾ പറയണം കേട്ടാ രേഷ്ണ. അല്ല, പിന്നെ പുസ്തകത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാറുണ്ട്, ഇത് അതും ഇല്ലല്ലോ. ഓ യെസ് യെസ്.
ഒയ്യടാ, എക്സ്പ്രസിനൊന്ന് റെഡ് സിഗ്നൽ കാണിക്കണായിരുന്നു അപ്പൊ ഹരേഷ്ണ. പ്രഭുജി പറഞ്ഞില്ലയോ എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയെന്ന്. ഓഹോ, ഇങ്ങനത്തെ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ പറയായിരുന്നു ഹരേഷ്ണ. പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേഷ്ണ, ഇതിന്റെ യൂട്യൂബ് ചാനൽ ഉണ്ടോ പ്രഭുജിന്റെ? ആ ചാനൽ കിട്ടും. ഓക്കെ, കിട്ടല്ലേ? ഓക്കെ, എന്താ പറ്റിയെന്ന് അറിയില്ല. പ്രഭുജി ഏത് നോട്ട് ഞാൻ എഴുതിയെടുക്കുന്ന, പക്ഷെ ഇത് ഒന്നും എഴുതിയെടുക്കാൻ പോലും പറ്റിയില്ല. ഇതിനകത്ത് 1-2 ക്വസ്റ്റ്യൻ നമുക്ക് ആൻസർ കിട്ടുന്നില്ല. ഇത് ഏത് ഭാഗമാണെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട് പ്രഭുജി. ഇതേ നമ്മുടെ ഏത് ഭാഗത്താണ് പഠിപ്പിക്കുന്നതെന്നുണ്ട്. പൂർവ്വമാണോ? ഹരേ കൃഷ്ണ. അത് പൂർവ്വം ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, അതാണോ നമ്മളിപ്പോ പഠിപ്പിക്കുന്നത്? അതെ, നമുക്കൊരു ക്വസ്റ്റ്യൻ ഇട്ടിരുന്നല്ലോ പ്രഭുജി, അതിന്റെ ആൻസർ ഒന്ന് പറഞ്ഞു പോയിക്കോ ഹരേഷ്ണ. അതിന്റെ 1-2 ആൻസർ വരാനുണ്ട് പ്രഭുജി. ശരി ശരി, ക്വസ്റ്റ്യൻ എടുത്ത് പറഞ്ഞോളൂ. ആരാ വായിക്കുന്നത്? ക്വസ്റ്റ്യൻ എടുത്ത് എഴുതി വെച്ചിട്ട് 6 ഗോസ്വാമിമാർ ആരെല്ലാം? എല്ലാ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ എഴുതിയിട്ടില്ല. ഇല്ല, എല്ലാം വന്നിട്ടില്ല, നമുക്ക് എഴുതാൻ പറ്റിയില്ല. കുഴപ്പമില്ല, നമുക്ക് നോക്കാം, ഡിസ്കസ് ചെയ്യാം. 6 ഗോസ്വാമിമാർ എഴുതി. ആരെങ്കിലും ഒരാള് വായിക്കേ ഹരേഷ്ണ. ആരാ വായിക്കുന്നത്? ഞാൻ വായിക്കട്ടെ. 6 ഗോസ്വാമിമാർ ആരല്ല? ആരെന്താ സംസാരിക്കണ്ട? ആരാ സംസാരിച്ചത്? കിട്ടിയിട്ടില്ലല്ലോ, ഒന്ന് ഗ്രൂപ്പിലിടാവോ? ഗ്രൂപ്പിലിട്ടല്ല, കിടപ്പുണ്ട്. ലേറ്റസ്റ്റ് ഗ്രൂപ്പിൽ ജോയിൻ ഷെയർ ആയിട്ടല്ലോ. എനിക്ക് കിട്ടിയില്ല. ഞാൻ ഇട്ടിട്ടുണ്ട്, നോക്കിക്കോ. ഇട്ടിട്ടുണ്ട് മാതാജി, ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പിൽ, നോക്കിക്കോ. ഇപ്പൊ ഇട്ടിട്ടുണ്ടാവും മാതാജി. ഹരേഷ്ണ, 6 ഗോസ്വാമിമാരെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു സെക്കൻഡ് ഞാനൊന്ന് മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം പറഞ്ഞോട്ടെ, എന്നിട്ട് സംസാരിക്കാല്ലേ. ഞാൻ ഒന്നാമത്തെ നമ്മള് 8:30 ബാച്ച് ഇപ്പൊ ലിങ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വിടാൻ വിട്ടുപോയാലും ഈ ലിങ്ക് ഇത് തന്നെയായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇന്ന് വിട്ടില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. ഈ ലിങ്കിൽ 8:30 കയറിക്കോ, ക്ലാസ് ഉണ്ടാവും. ഇല്ലാന്ന് വെച്ച ദിവസം ഞാൻ പറയും ഇന്ന് ക്ലാസ് ഇല്ലാന്ന്. ഓക്കെ, 19 ചാപ്റ്ററിന് ഏകദേശം 20-25 ദിവസത്തോളം നമുക്ക് പിടിക്കാം. ചില ചാപ്റ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നവരുണ്ട്. 25. പിന്നെ എന്തെങ്കിലും ഇല്ലാത്ത ദിവസം മാത്രമേ ഞാൻ പറയും ഇന്ന് ക്ലാസ് ഇല്ലാന്ന്. അല്ലാത്ത ദിവസം 8:30 ക്ലാസ് ഉണ്ട്. ലിങ്ക് സെയിം തന്നെയാണ്. അപ്പൊ ചിലപ്പോ മാതാജിമാർ ഇട്ടില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ ഡൗട്ട് പറയണ്ട. നിങ്ങൾ ഇന്നലത്തെ ലിങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്കിൽ തന്നെയാണ് നമുക്ക് ക്ലാസ്സിൽ കയറാൻ പറ്റും. അപ്പൊ ഇന്ന് ഇട്ടില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട. പിന്നെ ക്വസ്റ്റ്യൻസ് അന്നത്തെ ദിവസം 2 ദിവസം മുന്നേ ഞാൻ 3-4 ക്വസ്റ്റ്യൻസ് ഇട്ടിരിക്കാം. അപ്പൊ നമുക്ക് ഗ്രൂപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആയിക്കോളും. അല്ല, ഇന്ന് ക്വസ്റ്റ്യൻ ഇട്ടത് ലേറ്റ് ആയി പ്രഭുജി. അപ്പൊ ഞങ്ങൾ ക്ലാസ്സിലായിരുന്നു, ഭാഗവതം ക്ലാസ്സിലായിരുന്നു. അതാ ഷെയർ ചെയ്യാം. നമുക്ക് നാളെ ഡിസ്കഷൻ നടത്തും. ഇപ്പൊ 7:30 ആയല്ല അല്ലേ? 9 നമുക്ക് നാളെ ഡിസ്കസ്. അപ്പൊ എല്ലാവരും ഒന്നും കൂടെ റെക്കോർഡും ഉണ്ട്, ക്വസ്റ്റ്യൻസും ഉണ്ട്, വെച്ച് നോക്കാം. കിട്ടാത്ത ക്വസ്റ്റ്യൻ നമുക്ക് നാളെ ഡിസ്കഷൻ ചെയ്യാം. അപ്പൊ സമയത്തിന്റെ പ്രശ്നമില്ല, നോക്കാനുള്ള സമയമുണ്ട്. നാളെ തൊട്ട് ഞാൻ നേരത്തെ ഇട്ടില്ലെങ്കിൽ മാതാജി ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. അപ്പൊ ഞാൻ ഇട്ടോണ്ട് കേട്ടാ, മെസ്സേജ് ഇട്ടാൽ മതി ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. ഹരേഷ്, ഇന്നത്തെ വല്ല സംശയങ്ങൾ ഉണ്ടാരെങ്കിലും പറഞ്ഞതില്? ഹരേ കൃഷ്ണ പ്രഭുജി, കുറച്ച് മെല്ലെ ക്ലാസ് കഴിഞ്ഞാൽ മതി. 25 ദിവസത്തിലൊന്നും തീർക്കണ്ട. ക്ലാസ് കഴിയല്ലോ എന്ന് ഓർക്കുമ്പോ ഞങ്ങൾക്കൊക്കെ വിഷമാ. ഇല്ല, അത് കഴിഞ്ഞിട്ട് ഭാഗവതം ക്ലാസ് നിങ്ങൾക്ക് ലൈഫ് എൻഡ് വരെ കിട്ടും ഹരേഷ്ണ. അത് കഴിഞ്ഞിട്ട് ക്ലാസ് കഴിയില്ലേ? ഏത് ഈ ക്ലാസ് കഴിയും. അത് കഴിഞ്ഞിട്ട് ഭാഗവതം ഉണ്ട്. അതുകൂടാതെ പിന്നെ നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞ് ഭാഗവതം ക്ലാസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പല സെക്ഷൻസ്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അങ്ങനത്തെ ക്ലാസ്സുകൾ വരും. അതിൽ പറഞ്ഞ ഭാഗവതം ക്ലാസ്സിൽ ടച്ച് നിന്ന് കഴിഞ്ഞാൽ അതിൽ ഒരു ഇന്റിമേഷൻസ് വരും. ചില ബുക്കുകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ അതിനെ പറ്റിയുള്ള ക്ലാസ്സസ് വരും. അതുകൂടാതെ ദീക്ഷ എടുക്കുന്നവർക്ക് അതിന്റെ ക്ലാസ്സസ് വരും. അങ്ങനെ പല പല ക്ലാസ്സസ്, അതായത് ഉണ്ടായിട്ട് ഒരു ടച്ച് ഉണ്ടാവണം. അതിനാണ് ഭാഗവത ക്ലാസ് നമ്മൾ ടച്ച് കൊണ്ടുപോകുന്നത്. ഹരേ കൃഷ്ണ, ഇത് വൈരാഗ്യ ത്രിഗുണങ്ങളാണ്, മായാണ്, അറ്റാച്ച്മെന്റ് വരും. ഹരേ കൃഷ്ണ, മനസ്സിലായി. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മള് നിക്കണം. അതിനു വേണ്ടിയാണ് ഭാഗവത ക്ലാസ് മെയിൻ ആയിട്ടും പറഞ്ഞിട്ടുള്ളത്.
ഹരേ കൃഷ്ണ. ഇതിൽ വല്ല വേറെ സംശയങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ സ്പീഡ് കൂടണമെങ്കിൽ പറഞ്ഞു. പിന്നെ എൻ്റെ ഒരു സ്വഭാവം ഇത്തിരി സ്പീഡ് കൂടുതലാണ്. എനിക്ക് തന്നെ അറിയില്ല, ഞാൻ എത്ര കൺട്രോൾ ചെയ്താലും അത് വരുന്നില്ല. എന്നാലും ഒന്ന് പറഞ്ഞാൽ മതി, അപ്പൊ ഞാൻ സ്പീഡ് കുറയ്ക്കാം. പ്രഭുജിയുടെ പേരെന്താ ശരിക്ക്? പേരെന്താ? ദീക്ഷാനേമ് അനന്തമയ ഹലാധർ ദാസ്. എന്റെ പേര് അനൂപ്. ആഹാ, അതിവിടെ കാണിക്കുമ്പോ ഞാൻ എന്താ വായിക്കേണ്ടതെന്ന് നോക്കാണ്. ശരി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പോ ഹലോ, എനിക്കൊരു വലിയ സംശയം. ഞാൻ ഇന്നാണ് ഇപ്പൊ ഇതിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇന്ന് മുതൽക്കാണ് ഞങ്ങൾ ഈ ലെവൽ 3 തുടങ്ങിയിട്ടുള്ളത്. ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഗീതയെ കുറിച്ചൊന്നുമില്ല അല്ലേ? ഇല്ല, ഗീതയെ കുറിച്ചല്ല. അതിന് പറഞ്ഞു തത്വജ്ഞാനങ്ങളൊക്കെ കഴിഞ്ഞു. ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മള് ഭക്തിയില് എങ്ങനെയാണ് മുന്നേറേണ്ട കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞില്ലേ, പ്രാക്ടിക്കലായിട്ട് നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. ഭഗവാനെ പ്രാർത്ഥിക്കുമെന്ന് പറയുന്നുണ്ട് ഭഗവാൻ അല്ലെ, പക്ഷെ അത് എങ്ങനെ ചെയ്യണം എന്ന് നമുക്ക് അറിയണില്ലല്ലോ. അതിന്റെ മാർഗങ്ങളാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അതാണ് ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് സിലബസ് കിട്ടിയിട്ടുണ്ടാവും, ടീച്ചറിനെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്ന് പറഞ്ഞ പോലെ. അത് ശരി, ഓക്കെ. ഇന്നാണ് ഞങ്ങളൊക്കെ ഇന്നാണ് ചേർന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾക്ക് ഇതിനെ കുറിച്ച് പറയത്തക്ക ഗ്രാഹ്യമൊന്നുമില്ല. മാത്രമല്ല ഇന്നിപ്പോ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഡെയിലി ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടോ? അപ്പോ ഡെയിലി ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്നത്തെ ഇതിന്റെ ഡെയിലി ക്വസ്റ്റ്യൻസിൽ അന്ന് കാലത്ത് ഇടും നമ്മള്. അപ്പൊ അന്ന് കാലത്ത് ഇടുമ്പോ അല്ലെങ്കിൽ അതിന്റെ തലേദിവസം ഇടും, അല്ലെങ്കിൽ 2 ദിവസം മുന്നേ ഇടും. നമുക്ക് ഒന്നിച്ച് 3-4 ഇടാം. അപ്പൊ അന്ന് നമ്മളൊന്ന് റെഡി ആയിട്ട് ഇരിക്കുക. അപ്പൊ നമ്മള് എടുക്കുമ്പോ അപ്പൊ എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ക്വസ്റ്റ്യനും വെച്ച് ഇരിക്കുമ്പോൾ എന്താണ്, നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കും. നമ്മൾ ബേസിക് കൺസെപ്റ്റ് അത് മാത്രമാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ എന്താണ്, അപ്പൊ ഇന്ന് രസങ്ങള്, ഭഗവാന്റെ 12 രസങ്ങൾ, അപ്പൊ അത് പറയുമ്പോൾ ഇതാണല്ലോ 12 രസങ്ങൾ എന്ന് പറയും. അപ്പൊ നമ്മളെ മൈൻഡിൽ ഇരിക്കും. അതാണ് ക്വസ്റ്റ്യൻ ആൻസറിന്റെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഉത്തരങ്ങളൊന്നും എഴുതാൻ പറ്റിയിട്ടില്ല കേട്ടോ ശരിക്കും ക്ലാസ്സിൽ. ഇതിന്റെ ക്വസ്റ്റ്യൻസും ഉത്തരങ്ങളൊന്നും കറക്റ്റ് ആയിട്ട് പോയിട്ടില്ല. കുഴപ്പമില്ല, നമുക്ക് ഡിസ്കസ് ചെയ്യാതെ നാളെ, കുഴപ്പമില്ല. ശരി പ്രഭുജി. നമുക്ക് അങ്ങനത്തെ അതിന് വേണ്ടി ക്വസ്റ്റ്യൻസ് ഇട്ടില്ല. നമുക്ക് ഡൗട്ടും കൂടെ ക്ലിയർ ചെയ്യുമല്ലോ അതോട് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ. അപ്പൊ എല്ലാവരും എല്ലാം ഗ്രാസ്പ് ചെയ്യണമെന്നില്ല. അപ്പൊ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഒന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നും കൂടെ അത് മനസ്സിലാക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഇതിപ്പോ നമുക്ക് ഓണത്തിനുണ്ടോ പ്രഭുജി ക്ലാസ്? ഓണത്തിന് 2 ദിവസം ഉണ്ടാവില്ല, ഞാൻ ചോദിച്ചിട്ട് പറയാതെ കൺഫേം. ഓക്കെ. പിന്നെ പ്രഭു ഏകാദശിയുടെ മാതേജ് ഓരോരുത്തരും 3 ഗ്രൂപ്പ് ഉണ്ടല്ലോ. അപ്പൊ 3 ഗ്രൂപ്പിലും അഡ്മിൻസ് അവരവരുടെ പേര് നോട്ട് ചെയ്യാം, എന്നിട്ട് ഗ്രൂപ്പിലിടാം. ഹരേ കൃഷ്ണ. ബുധനാഴ്ചയല്ലേ ഏകാദശി എന്ന് പറഞ്ഞേ? അല്ല, അപ്പൊ അത് ആരെങ്കിലും ഒരാൾ സെറ്റ് ചെയ്യണ്ടേ പ്രഭു? ഗ്രൂപ്പിൽ ഇട്ടിട്ട് നമുക്ക് പിന്നെ 3 പേരും കൂടെ ഒന്നിച്ച് ഡിസ്കസ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിരിക്കും. ഹരേ കൃഷ്ണ. ഓക്കെ. പിന്നെ വേറെ എന്തെങ്കിലും ക്ലാസ്സിൽ വല്ല ഡൗട്ട് ഉണ്ടായിരുന്നു? ഇന്നത്തെ ക്ലാസ്സിൽ ഇത്തിരി സ്പീഡ് കൂടി, അത് ഞാൻ സ്പീഡ് കുറച്ചുകൊണ്ട്. ഹരേ കൃഷ്ണ. അത് സ്പീഡ് കൂടുമ്പോ ഞങ്ങൾ പറയാൻ നേരത്തെ അൺമ്യൂട്ട് ആക്കി വെക്കും. ഓക്കെ. അത് നോട്ട് ചെയ്ത് വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? അല്ല മാതാജി, ഹരേ കൃഷ്ണ മാതാജി, മ്യൂട്ട് ആക്കിയത് എന്താ പറഞ്ഞ, എല്ലാവരും കൂടി സംസാരിച്ചാൽ കേൾക്കുന്നില്ല പറയുന്നത്, അതുകൊണ്ട് മ്യൂട്ട് ചെയ്തതാണ്. ഒന്നും വിചാരിക്കരുതേ. ഹരേ കൃഷ്ണ. ഈ രൂപാനുദാസ് എന്ന് പറയുന്ന സംഭവം എന്താന്ന് പിടികിട്ടിയില്ല പ്രഭുജി. രൂപാനുദാസ് നമ്മ രൂപ ഗോസ്വാമിയുടെ നിയമങ്ങള് നമ്മൾ പിന്തുടരാണ്. അതാണ് നമ്മളൊക്കെ രൂപാനുദാസ് എന്ന് പറയുന്നത്. ഓക്കെ. രൂപ ഗോസ്വാമി തൊട്ടാണ് ശരിക്കും സിസ്റ്റമാറ്റിക് ആയിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞത്. ആചാര്യ പരമ്പര അല്ലേ? ആചാര്യ പരമ്പര മുന്നോട്ട് തുടങ്ങിയാലും പിന്നെ കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷൻ. ശരി, അപ്പൊ നമുക്ക് നിർത്താം. വേറൊന്നില്ലെങ്കിൽ നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം. ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പൊ ക്ലിയറും ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൽപ്പതരൂപേച്ച ആനന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.